Hare Krishna, Krishna Krishna, Hare Hare. ഇനി ആരുടെ ക്ലാസ് ലൈവ് ക്ലോസ് ചെയ്തിട്ടില്ല അല്ലേ? ഹരേ കൃഷ്ണ. ഇപ്പൊ ആരാ ക്ലാസ് എടുക്കണേ ഇനി അടുത്തത്? പ്രഭുജി ഹരേ പ്രഭുജി പ്രഭുജിയാ? ആ ഹരേഷ്ണ പ്രണാമം എല്ലാവർക്കും. ഹരേഷ്ണ, നമ്മൾ ഇന്നലെ ചെറിയൊരു ഡിസ്റ്റർബൻസ് ആയിപ്പോയി ഇന്നലെ. അതുകൊണ്ടാണ് ഇന്നെ കൊണ്ട് വെച്ചത്. കാരണം ഇന്നലെ നമ്മള് പ്രഭുജി ഇത് ലൈവ് ക്ലോസ് ആയിട്ടില്ലേ? ഇപ്പൊ ആദ്യം ക്ലോസ് ചെയ്തിട്ട് ആദ്യം ഇടണ്ടേ? ക്ലോസ് ആയിട്ടില്ലേ? ക്ലോസ് ചെയ്തിട്ട് ഞാനിപ്പോ രണ്ടാമത് ഇട്ടതാണോ? ഓക്കെ. ഇപ്പൊ ഞാൻ ഇട്ടാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ കുറച്ച് ഡിസ്റ്റർബൻസ് വന്നല്ലേ നമ്മളെ ഇതില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് അതിന് ലൈവ് ഇട്ടത്. ശരിക്കും നിങ്ങൾ എല്ലാവരും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ബുക്ക് വായിച്ചിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണം. അപ്പൊ ചിലവർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് കാരണം കൊണ്ടാ ഇന്നത്തും കൂടെ നമ്മൾ ഒരു ദിവസം തന്നത്. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അതിൽ നമുക്ക് ഡിസ്കഷൻ ചെയ്യാം. അല്ലാതെ നമ്മള് പിന്നെ ജസ്റ്റ് അല്ലെങ്കിൽ ബുക്ക് നമ്മൾ വായിക്കില്ല. ബേസിക് ആയിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? നമ്മൾ ബുക്ക് വായിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും അതിന് ഇൻട്രസ്റ്റ് എടുക്കണം, ബുക്ക് വായിക്കണം നമ്മള്. ശരി, നമുക്ക് പ്രാർത്ഥന കഴിഞ്ഞിട്ട് നമുക്ക് ഡിസ്കഷനിലേക്ക് നടത്താം കേട്ടോ. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യകൃവതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം വാജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം തം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ഗുരുദേവ് ജനന്ദ ഗോര് വൈഷ്ണവ ഭക്തർക്ക് ഹരേ കൃഷ്ണ. പ്രണാമം. അപ്പൊ ഇന്നലെ കുറച്ച് പേര് എഴുതിയിട്ടുണ്ടായിരുന്നില്ല, ഡിസ്കഷനിൽ മുഴുവനായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവര് പറയാം, അവര് ഇന്നലെ എഴുതാത്തവര്. നമ്മുടെ പ്രഭു ഉണ്ടോ? ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്. ജനാർദ്ദനം പ്രഭു ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്താ? അൺമ്യൂട്ട് പ്രഭു. അൺമ്യൂട്ട്. ഹരേ കൃഷ്ണ.
മ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലണാവോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബാക്കി എല്ലാവർക്കും പ്രോബ്ലം ഉണ്ടോ? അല്ലെങ്കിൽ പ്രഭുവിന് മാത്രമാണോ? ബാക്കി ആരെങ്കിലും അത് അൺമ്യൂട്ട് ചെയ്ത് നോക്കിയാ? നമുക്കാവുണ്ട്, വേറെ ആൾക്കാർക്ക് ആവണില്ല തോന്നണം. ബാക്കി ആരും ആവണില്ല. ഹോസ്റ്റ് ചെയ്തവർക്ക് മാത്രം വരുന്നു അല്ലേ? ഒരു സെക്കൻഡ്. അതെ ഇപ്പൊ ശരി. അപ്പൊ ശരി. ഇല്ല, മറ്റുള്ളവർക്ക് രമമന്ദാജി ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് നോക്കിയാ? ആവണില്ല. എന്തോ പ്രോബ്ലം വന്നല്ല. അത് മാതാജിയുടെ ക്ലാസ്സിലും അങ്ങനെ ആയി. ഇപ്പൊ ഒന്ന് നോക്കിയേ. ആരെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. പറ്റുന്നില്ല. അതാണ് ആരോ മ്യൂട്ട് ആൾ കൊടുത്തു. ഇത് ചെയ്തോളൂ, ഞാൻ ക്ലോസ് ചെയ്യാം എല്ലാവരും. ഇപ്പൊ പറ്റും. അതൊരു സെറ്റിംഗ് മാറി. കഷ്ടമായി നമ്മളെ ഹരേ കൃഷ്ണ. ചെറിയ സെറ്റിംഗ് മാറിക്കിടക്കായിരുന്നില്ല. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ കുറച്ച് ഡിസ്റ്റർബ് ആയിരുന്നു. ഇവിടെ മൊബൈലിന്റെ പ്രോബ്ലം, സിഗ്നലിന്റെ പ്രോബ്ലം, പിന്നെ നമ്മളെ ക്ലാസ്സും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്റ്റർബ് ആയി. അതും കൂടെ വെച്ചിട്ടാണ് ഞാൻ എന്നും കൂടെ ചെയ്യാന്ന് വെച്ചത്. പിന്നെ അതിൽ കൂടെ വേറെ ഒരു പോയിന്റ് അഡീഷണൽ പറയാൻ, നമ്മൾ ഫോർത്ത് ലെവലിലേക്കുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് ഞാൻ ഒന്നും കൂടെ പറയാം. നമ്മൾ അന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മളിപ്പോ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടല്ലോ, 4 സബ്ജക്റ്റ് ആണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പൊ 4 സബ്ജക്റ്റിൽ ഒരു സബ്ജക്റ്റിൽ തന്നെ കുറച്ച് ഒരു സബ്ജക്റ്റ് ഇപ്പൊ ആത്മാവും ശരീരവും തമ്മിലുള്ളത്. അപ്പൊ ആത്മാവും ശരീരവും തമ്മിൽ നിന്ന് വരുമ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ശ്ലോകങ്ങൾ ഇട്ടുണ്ടാവും. ഒരു 10-15 ശ്ലോകങ്ങൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. 15-20 ഉണ്ടാവും ചില വേരിയേഷൻ. അപ്പൊ ആ ശ്ലോകത്തിന്റെ ബേസ്ഡ് ആയിരിക്കണം നമ്മള് എസ് ഉണ്ടാക്കേണ്ടത്. അപ്പൊ എസ് ഉണ്ടാക്കുന്നതിന് മുന്നേ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ, ഇപ്പൊ എക്സാമ്പിള് രമമാതാജി ഉണ്ടെങ്കിൽ രമമാതാജി പറയണം. ഫസ്റ്റ് അത് എഴുതണ്ട, എസ് എയിൽ എഴുതണ്ട, അല്ലാണ്ട് നമ്മൾ പറയണം. എന്നിട്ട് ഞാൻ രമ ആരെന്ന് വെച്ചാൽ അത് പറയാം. ഞാൻ ഇസ്കോൺ എവിടെ നിന്ന് ഇസ്കോൺ പുല്ലായി മാംഗ്ലൂരിൽ നിന്ന് ക്ലാസ്സിൽ നിന്ന് 3rd ലെവൽ കംപ്ലീറ്റ് ആയി 4th ലെവലിന്റെ അസൈൻമെന്റ് ആണ്. അത് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാം നമ്മളെ പറ്റും. പിന്നെ ഞങ്ങൾ 3 പേരുണ്ട്, ഇന്ന പേരുണ്ട് ഞങ്ങൾ 3. അപ്പൊ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഭഗവത്ഗീതയിലെ ഈ സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് ഇൻട്രൊഡക്ഷനിൽ നമ്മൾ എഴുതണം. ഏത് എസ്സേയിൽ എഴുതാം. അതില് ഭഗവത്ഗീതനെ പറ്റി എഴുതാം. ഭഗവത്ഗീത 18 അധ്യായം ഉണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ തന്നിട്ടുള്ള ഇതിൽ മെയിൻ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഭക്തിയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞിട്ട് ജസ്റ്റ് ഭഗവതിനെ പറ്റി പറയാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സബ്ജക്റ്റിനെ പറ്റി പറയാം. നമ്മളിപ്പോ ശരീരവും മനസ്സാണെങ്കിൽ ശരീരവും ആത്മാവാണെങ്കിൽ ശരീരവും മനസ്സും ആത്മാവും എന്താണെന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ശ്ലോകങ്ങൾ പിടിക്കാം. ശ്ലോകങ്ങളിലുള്ള കാര്യങ്ങൾ മുഴുവനും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോ ശ്ലോകത്തിന്റെ പോയിന്റ്സ് വരണം. ഓരോ ശ്ലോകങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 15 ശ്ലോകം ആണെങ്കിലും ആ 15 ശ്ലോകം അതേപോലെ എഴുതല്ല, അതിന്റെ മാറ്റർ ആ എസ്സേയിൽ കയറണം. അപ്പൊ അത് എഴുതാം. അത് എഴുതും പറഞ്ഞ ബുക്ക് നേരിട്ട് കോപ്പി അല്ലേ ചെയ്യേണ്ടത്. അതിന്റെ ഏകദേശം ഒരു രൂപം നമ്മൾ 15 ശ്ലോകം ഉണ്ടെങ്കിൽ 15 ശ്ലോകത്തിന്റെ മാറ്റർ നമ്മൾ ഇതിൽ വരണം. അപ്പൊ ആദ്യം നമ്മളെ പറ്റി ഒന്ന് ഇൻട്രൊഡക്ഷൻ ചെയ്യണം. പിന്നെ സബ്ജക്റ്റിനെ പറ്റി ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാറ്റർ, നമ്മൾ എന്താണ് സബ്ജക്റ്റ്, ആ സബ്ജക്റ്റിനെ പറ്റി ഡീറ്റെയിൽ ശ്ലോകത്തിന്റെ ബേസിൽ അതിൽ 1-2 ശ്ലോകം വേണമെങ്കിൽ നമ്മൾ ആഡ് ചെയ്യാം. നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന ശ്ലോകങ്ങൾ നമുക്ക് 1-2 ശ്ലോകങ്ങളും പറയാം, അതിനോട് ടച്ച് ആയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് കൺക്ലൂഷനിലേക്ക് കൊണ്ടുവരുന്നു. അപ്പൊ ശരീരവും മനസ്സാണെങ്കിൽ ശരീരവും മനസ്സും ശരിക്കും രണ്ടാണെന്നും ആത്മാവിനാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്, അത് ഭഗവത് സന്നിധിയിലേക്ക് പോകേണ്ടതാണ്, അതിനെ പറ്റിയാണ് പറഞ്ഞിട്ട് നമ്മൾ കൊണ്ടു നിർത്താം. ഇതാണ്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞു, നമ്മൾ 15, ഞാൻ അതൊരു ചെറിയ കൺഫ്യൂസ് ആയിപ്പോയത്. നമ്മൾ 15 ശ്ലോകം എന്ന് പറഞ്ഞല്ലോ, ഒരു മാറ്ററിന്റെ ഉള്ളിൽ ഇപ്പൊ ശരീരവും മനസ്സെന്ന് പറയുമ്പോൾ അതിന്റെ 15-20 ശ്ലോകങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ 3 പേരുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 5, അപ്പൊ 15 ശ്ലോകം എന്ന് കൂട്ടാം. അപ്പൊ എന്താണ് 5-5-5 5 ശ്ലോകം ഒരാള് ഡീറ്റെയിൽ ആയിട്ട് എഴുതണം. പിന്നത്തെ 5 ശ്ലോകം വേറെ രണ്ടാമത്തെ ആൾ എഴുതണം. പിന്നത്തെ 5ാമത്തെ ശ്ലോകം 3ാമത്തെ ആൾ എഴുതണം. എന്നിട്ട് ഇത് 3ഉം കൂടെ കമ്പൈൻ. അതിന്റെ ഉദ്ദേശം ഇത്രേ ഉള്ളൂ, എല്ലാവരും അറ്റ്ലീസ്റ്റ് ഒരു 5 ശ്ലോകത്തിന്റെയും കാര്യങ്ങൾ നമ്മൾ എഴുതിയിരിക്കണം. മാറ്റർ ഇൻട്രൊഡക്ഷൻ ഒക്കെ സെയിം കാര്യം. എന്നിട്ട് ഇത് 3ഉം കൂടെ കമ്പൈൽ ചെയ്യണം. അപ്പൊ എല്ലാവരും ISL 3 പേരും ISL ഇൻവോൾവ്മെന്റ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ എന്താ ചെയ്യണം, മാതാജി ചെയ്യണുണ്ടല്ലോ കുഴപ്പമില്ല, അന്ന് നമുക്ക് അങ്ങനെ പറയാൻ പാടില്ല.
നമ്മളിപ്പോ ഇതിലേക്ക് കടന്നു. അപ്പൊ നമ്മൾ 4th ലെവലിൽ നിന്ന് വരുമ്പോ നമ്മൾ അതിലൊരു പാർട്ടിസിപ്പേഷൻ വേണം. അതിൽ ചിലപ്പോൾ ഇത്തിരി കുറവും കൂടുതലുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇപ്പൊ ചിലർക്ക് നമ്മളെല്ലാവരും ഒരേപോലെ ആയിരിക്കണമെന്നില്ല നമ്മളെ കാര്യങ്ങൾ എഴുതാനും ഇതൊക്കെ ഉള്ളു. എന്നാലും കുഴപ്പമില്ല. അതിനൊരു കുറച്ചെങ്കിലും നമുക്ക് നമ്മളെ പാർട്ടിസിപ്പേഷൻ ആ ശ്ലോകത്തിന്റെ ഉണ്ടാവണം. അത് മൂന്ന് പേരും കൂടെ ചർച്ച ചെയ്ത് എഴുതിയാലോ പ്രൊഫിറ്റ്? അതില്ല, അതിന് പറ്റില്ല എന്ന് പറഞ്ഞു. അതിന്റെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 പേരും ചർച്ച ചെയ്യുമ്പോൾ ലാസ്റ്റ് എന്താ പറയാ, മാതാജി എഴുതിക്കോളാൻ പറയും, അല്ലെങ്കിൽ പ്രഭു എഴുതിക്കോളാൻ പറയും. അത് പാടില്ല. അപ്പൊ നമ്മളെ പാർട്ടിസിപ്പേഷൻ അത് ഉണ്ടാവില്ല. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചത്, പക്ഷെ ഇവിടെ നിന്ന് പറയാൻ എന്നോട്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ പാർട്ടിസിപ്പേഷൻ വേണം. നമ്മൾ എഴുതിയിട്ട് നമ്മള് പിന്നെ കമ്പൈൽ ചെയ്യാം. അപ്പൊ നമ്മൾ എഴുതിയ പോയിന്റ് തന്നെ ആയിരിക്കും. ഇപ്പൊ ഞാനിപ്പോ ഉണ്ടെങ്കിൽ എന്റെ പോയിന്റ് അതിലുണ്ടായിരിക്കും. തെറ്റോ ശരിയുള്ളത് പ്രശ്നമില്ല. അതായത് വളരെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രം നമുക്കൊന്ന് മോഡിഫൈ ചെയ്യാന്നല്ലാണ്ട് ആ വ്യക്തിയുടെ കൺസെപ്റ്റ് ആ എസ്സേയിൽ വന്നിരിക്കണം. ഇപ്പൊ ഞാൻ ചിന്തിക്കണ പോലെ ആയിരിക്കില്ല രമാമാതാജി ചിന്തിക്കുക. കുഴപ്പമില്ല, രമാമാതാജി 5 ശ്ലോകം രമാമാതാജി ഓക്കെയാണ്. എന്റെ ശ്ലോകത്തിന് എന്റെ ലെവൽ അനുസരിച്ച് ചിലപ്പോൾ ബെറ്റർ ആയിരിക്കും, ചിലപ്പോൾ ഡൗൺ ആയിരിക്കും. അത് കുഴപ്പമില്ല. ആ മാറ്റർ അതേപോലെ തന്നെ ചെറിയ വേരിയേഷൻ, വളരെ വേരിയേഷൻ വരണമെങ്കിൽ അതിന് ഡിസ്കഷൻ വെക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരു വ്യക്തിയുടെ പോയിന്റ്സ് നമ്മൾ എടുത്തിരിക്കണം. അവര് വ്യൂ ചിലപ്പോൾ ചേഞ്ച് ആയിരിക്കും. ആ വ്യൂ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അതിനാണ് നമ്മൾ ഡിസ്കഷൻ ആണ് അത് ശരിക്കും പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓരോരുത്തരെ ആക്സസ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് അതിന്റെ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായില്ലേ? ഇതാണ് നമ്മളെ ഇത്. പിന്നെ നമുക്ക് അത് എന്ന് വെക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്നാണ് അത് പ്ലാൻ ചെയ്യേണ്ടത്? ഡേറ്റ് അടുത്ത ശനിയാഴ്ച വരും. ശനിയാഴ്ച ഓക്കെ ആണല്ലോ, കുഴപ്പമില്ലല്ലോ. ഒരാഴ്ച ഉണ്ടല്ലോ, ഒരാഴ്ചക്കുള്ളിൽ ചെയ്യാൻ പറ്റില്ല. നാളെ എക്സാം പറഞ്ഞിട്ടുള്ളത് നമ്മള്. അപ്പൊ നാളത്തോടുകൂടി 10 രസാമൃത് കഴിയുന്നു. പിന്നെ നമ്മൾ അടുത്ത ശനിയാഴ്ച കാണുന്നത്. അപ്പൊ അന്ന് എല്ലാവരും അറ്റൻഡ് ചെയ്യണം. അല്ല എന്റെ അല്ലല്ലോ അങ്ങനെ ചിന്തിക്കരുത്. അപ്പൊ അതില് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഗ്രൂപ്പ് 1, 2, 3, 4 എന്നുള്ള ഗ്രൂപ്പ് ആയിരിക്കും. അപ്പൊ എന്തായിരിക്കും, ആദ്യത്തെ ഗ്രൂപ്പുകാർക്ക് ഇപ്പൊ 8:30 കറക്റ്റ് 8:30 തന്നെ തുടങ്ങും. അതിൽ ആദ്യത്തെ വ്യക്തി, അപ്പൊ നമ്മൾ നമ്പറിൽ തന്നെ ഇട്ടിട്ടുള്ളൂ. അപ്പൊ ആദ്യത്തെ വ്യക്തി പ്രസന്റ് ചെയ്യാം. പ്രസന്റ് ചെയ്യുന്നത് 15 മിനിറ്റ് മാക്സിമം 15 മിനിറ്റ് തൊട്ട് 20 മിനിറ്റിലേക്ക് പോകണ്ട. 15 മിനിറ്റിൽ തന്നെ നിർത്തണം നമ്മള്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യമേ തന്നെ ട്രയൽ ചെയ്ത് നോക്കാം. നമുക്ക് മാറ്റർ അറിയാലോ, നമുക്ക് വായിച്ചു നോക്കി ഒന്ന് ട്രയൽ ചെയ്തതിന് ശേഷം 15 മിനിറ്റിൽ തന്നെ ഒതുക്കേണ്ട രീതിയിൽ ചെയ്യാം. കൂടി അന്ന് 20 മിനിറ്റ്, അതിൽ കൂടുതൽ കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്യും. കുറെ നമ്മൾ പറയരുത്. അപ്പൊ അതിന്റെ ഉള്ളിൽ നിർത്തണം. അപ്പൊ ആദ്യത്തെ ക്ലാസ്സിൽ ആദ്യത്തെ ആൾ, അപ്പൊ ഫസ്റ്റ് ഗ്രൂപ്പിൽ ആദ്യത്തെ ആള് കഴിയും. അത് കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം അപ്പൊ ഗ്രൂപ്പ് 1ന്റെ ഇല്ല. പിന്നത്തെ ഗ്രൂപ്പ് 2ന്റെ ആദ്യത്തെ ആള്, പിന്നെ ഗ്രൂപ്പ് 3യുടെ ആള്, പിന്നെ നമുക്ക് സമയം ഉണ്ടെങ്കിൽ ഗ്രൂപ്പ് 4 എടുക്കും. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം അടുത്ത ആഴ്ച ഗ്രൂപ്പ് 4 തൊട്ട്. എന്നിരുന്നാലും എല്ലാവരും ക്ലാസ്സിൽ കയറണം. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവത്ഗീത റിവിഷൻ നടത്തണേ. പലരും വ്യൂസ് നമുക്ക് അതിൽ നിന്ന് കിട്ടും. പിന്നെ നമ്മളൊരു ക്ലാസ് ഒന്നിച്ച് പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടാവാം. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് വേണമെങ്കിൽ ഒരു 5 മിനിറ്റ് നമുക്ക് ഡിസ്കഷനിൽ വെക്കാം. അങ്ങനെ ചെയ്യണം. അതാണ് പ്ലാൻ. ഹരീഷ്, ഇത്രയും ക്ലിയർ ആയില്ല? അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഹരീഷ് ആരാ? അർച്ചന മാതാജി, അംബുജ മാതാജിയും പറയുന്നുണ്ട്. അംബുജമാതാജി നേരത്തെ ഇട്ടതായിരുന്നു, പറ്റുന്നില്ലായിരിക്കും. ഇപ്പൊ ആയിട്ടുണ്ടാവും. ഞാൻ ഇപ്പൊ എല്ലാവരും അല്ലല്ല, ഇപ്പോഴും പറ്റണില്ല ഗുരുജി. അവർക്ക് മ്യൂട്ട് ചെയ്യാൻ പറ്റണില്ല, അൺമ്യൂട്ട് ചെയ്യാൻ പറ്റണില്ല. അതെന്ത് പറ്റിയ അൺമ്യൂട്ട്? ഇപ്പൊ ഒന്നുകൂടെ നോക്കിയേ, ഇനി നോക്കിയാ ഒന്ന് ചെക്ക് ചെയ്തേ. പഴയ സിസ്റ്റത്തിന് എന്താ ഇങ്ങനെ ഇടക്കിട്ട് അത് കട്ടായിക്കൊണ്ടിരിക്കണം. ഓക്കെ, അർച്ചന മാതാജി എന്താ പറയാനുള്ളത്? നമ്മള് നേരത്തെ എസ് എഴുതണം എന്ന് പറഞ്ഞില്ലേ, ആ എസ് എഴുതുമ്പോ നമ്മൾ 3 പേര് വേറെ വേറെ എഴുതാം. എന്നിട്ട് ലാസ്റ്റ് ഒരു എസ് കമ്പൈൻഡ് ആയിട്ട് എഴുതിയിട്ടല്ലേ പ്രഭുജിക്ക് അയച്ചു തരേണ്ടത്? അതെ അതെ അതെ, അതിന് ഞാൻ പറഞ്ഞു. പിന്നെ അതെന്ന് പറഞ്ഞപ്പോ ഓരോരുത്തര് എഴുതുമ്പോൾ ഇപ്പൊ ഒരു 15 ശ്ലോകം ഉണ്ടെങ്കിൽ ഓരോരുത്തര് 5 ശ്ലോകമായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ആയ 3 പേരും എഴുതിയിട്ട് എന്നിട്ടാണ് കമ്പൈൽ ചെയ്യേണ്ടത്. അല്ലാണ്ട് എല്ലാവരും ഒന്നിച്ചിരുന്ന് ഡിസ്കസ് ചെയ്തിട്ട് കമ്പൈൽ ചെയ്യില്ല. ഓരോരുത്തരും 5 ശ്ലോകത്തിന്റെ മാറ്റർ എഴുതിയിരിക്കണം. എന്നിട്ട് നിങ്ങൾ കമ്പൈൽ ചെയ്യാം. എല്ലാവരുടെ പോയിന്റ്സ് അതായത് ഉദ്ദേശിക്കുന്ന തരത്തിലാണ് ലാസ്റ്റ് എസ് വരുമ്പോ ഞാനും അതിലൊരു 5 ശ്ലോകത്തിന്റെ കാര്യം ഞാൻ ക്ലാസ് എടുക്കാന്ന് വെച്ചാൽ നമ്മൾ പ്രസന്റ് ചെയ്യുന്ന സമയത്ത് ഈ 5 പോയിന്റ് ഞാനാണ് എഴുതിയെന്ന് എനിക്ക് മനസ്സിലാവണം. മനസ്സിലായില്ലേ?
അപ്പൊ അതിൽ ചെറിയ ചെറിയ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് ഡിസ്കസ് ചെയ്തിട്ട് മാതാജി ഇത് നമുക്ക് കട്ട് ചെയ്യാം, ഇത് അത്ര സൂട്ടല്ല എന്ന് പറഞ്ഞു. എന്നിരുന്നാലും ആ വ്യക്തിയുടെ പോയിന്റ് ആ പ്രസന്റേഷനിൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമ്മളിപ്പോ ചിലവരെന്ന് പറഞ്ഞു മാതാജി അത് ചെയ്തോ മാതാജി എന്റെ പേരിട്ട്, അങ്ങനെ ശരിയാവില്ല. പ്രഭുജി ഇത് ഭക്തി രസാമൃത സിന്ധുവിനെ കുറിച്ച് മാത്രമാണോ ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ? ഇല്ല ഇത് ഫോർത്ത് ലെവലിലേക്ക് കടന്നു വരിക. ഫോർത്ത് ലെവലിന്റെ ക്ലാസ് ഇങ്ങനെയാണ് നടക്കുന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് ആവശ്യമില്ലല്ലോ, എന്നെ പോലുള്ളവർക്ക്. ഇല്ല പ്രഭുവിന് ഇപ്പൊ കുഴപ്പമില്ല. പ്രഭു ഭക്തി രസാമൃതവും ഉപദേശാമൃതവും അതുപോലെ ഈശാവേശ ഉപനിഷത്ത് കഴിഞ്ഞ തേർഡ് ലെവലിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഫോർത്ത് ലെവലിലേക്ക് കടന്നവരുണ്ട് കുറച്ച്, അവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഓക്കെ, ശരി, വളരെ സന്തോഷം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ വായിക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. പറ്റും ഒരു സെക്കൻഡ്. അർച്ചന മാതാജി. നമ്മൾ ഒരു 30 ശ്ലോകം റെഫർ ചെയ്യാൻ ആത്മാവും ശരീരം എന്നുള്ളത് ഒരു 30 ശ്ലോകം ഉണ്ടെന്ന് വിചാരിക്കൂ. അപ്പൊ നമ്മൾ 3 പേരുണ്ടെങ്കിൽ അത് 10 ശ്ലോകം ഡിവൈഡ് ചെയ്തിട്ട് ഒരു 10 ശ്ലോകം ഇത്ര പേര് ഫസ്റ്റ് പേഴ്സൺ ചെയ്യും, സെക്കൻഡ് ഒരു അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതായത് ഇപ്പൊ 30 ശ്ലോകം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് 1-2 ശ്ലോകം ഇങ്ങോട്ടായാലും കുഴപ്പമുള്ളതല്ല. 30 ശ്ലോകം ഉണ്ടെങ്കിൽ 10 ശ്ലോകം വെച്ചിട്ട് മേറ്റർ 10 ശ്ലോകത്തിന്റെ ഒരു വ്യക്തി തന്നെ എഴുതണം, അടുത്ത 10 ശ്ലോകത്തിന്റെ അടുത്ത വ്യക്തി എഴുതണം. അത് കഴിഞ്ഞിട്ട് 3 പേര് ഇരുന്നിട്ട് കമ്പൈൽ ചെയ്യണം. പക്ഷെ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വ്യൂ മാത്രം അതിൽ ചേർക്കരുത്. 3 പേരെയും ഡീറ്റെയിൽസ് തെറ്റാതെ ശരിയായാലും കുഴപ്പമില്ല. ചെറിയ ഭയങ്കര തെറ്റുണ്ടെങ്കിൽ നമ്മ പറഞ്ഞു കൊടുത്തിട്ട് ശരിയാക്കാം. വ്യൂ തെറ്റും അത് അവർക്ക് മനസ്സിലായത് അല്ലെങ്കിൽ അവരെ പ്രസന്റേഷൻ അവര് ഭഗവാന് സമർപ്പിക്കാനാണ്. അങ്ങനെ നമ്മൾ ചിന്തിക്കാം. ഹരേ കൃഷ്ണ. അത് നമ്മുടെ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടത് മാത്രം എഴുതിയാൽ മതിയല്ലോ. അതെ. അതായത് നമ്മളെ ബുക്ക് വായിക്കുമ്പോൾ നമുക്കറിയാം, ഭഗവത് വായിക്കുമ്പോൾ അതിനോട് ബന്ധപ്പെട്ടുള്ള ശ്ലോകങ്ങളാണ്. അപ്പൊ അത് തന്നെ നമ്മൾ കണക്ട് ചെയ്യാം. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് എഴുതാൻ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ റെഫറൻസ് ഇടണം. നമുക്ക് ഏതെങ്കിലും ഇപ്പൊ ഭഗവാന്റെ അതല്ല പ്രഭുജി ഞാൻ ചോദിച്ചേ, ഒരു ശ്ലോകത്തിൽ നമ്മുടെ സബ്ജക്ട് എന്തുകൊണ്ടോ അതുമായിട്ട് ബന്ധപ്പെട്ടത് മാത്രം എഴുതിയാൽ മതിയല്ലോ. അത് മതി. അതിനോട് ബന്ധപ്പെട്ടത് മാത്രമേ കാരണം നമുക്ക് 15 മിനിറ്റ് ലിമിറ്റേഷൻസ് ഉണ്ട്, കുറെ നമുക്ക് കൊണ്ടുപോകാനും പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് അതിൽ കൂടുതൽ നമുക്കിപ്പോ വേറെ എന്തെങ്കിലും കഥ അതിനോട് ബന്ധപ്പെട്ട് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കഥയുടെ റെഫറൻസ് എഴുതണം. അപ്പൊ നമുക്ക് അറിയാവുന്ന കഥകളൊക്കെ അപ്പൊ സാധാരണ രീതിയിൽ, പക്ഷെ അത് അവോയ്ഡ് ചെയ്യാം. മാക്സിമം നമ്മളെ സബ്ജക്ട് ബേസ് പോകണമായിരിക്കും എപ്പോഴും ബെറ്റർ. വളരെ അത്തരം വേണമെന്ന് വെച്ച് ആഡ് ചെയ്യുമ്പോൾ അതിന്റെ റെഫറൻസുകൾ കൊടുക്കാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ 1-2 ശ്ലോകങ്ങൾ നമുക്കിപ്പോ ഇത്ര ഒരു 30 ശ്ലോകം ഇട്ടു കഴിഞ്ഞാൽ ഒരു 2-3 ശ്ലോകം ഭയങ്കര ടച്ചിങ് ഉള്ള ശ്ലോകങ്ങൾ തോന്നും. ആ ശ്ലോകങ്ങൾ അതിൽ ആഡ് ചെയ്യാം. വേണമെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അത് ക്ലിയർ ആയില്ലേ ഇപ്പൊ? അപ്പൊ അടുത്ത ശനിയാഴ്ച നമ്മള് 8:30 എല്ലാവരും അറ്റൻഡ് ചെയ്യാം. കൂടാതെ ആദ്യത്തെ ഗ്രൂപ്പിലെ ഫസ്റ്റ്, പിന്നത്തെ ഗ്രൂപ്പ് അങ്ങനെ 15 മിനിറ്റ് തൊട്ട് 20 മിനിറ്റ് വരെ മാക്സിമം. ഞങ്ങൾ വരണോ? ഹരേഷ്ണ, അത് ഓപ്ഷൻസ് നിങ്ങൾ ഇഷ്ടം, അതും കുഴപ്പമില്ല. അത് ഞാൻ ചോദിക്കട്ടെ ഒന്ന്, എങ്ങനെയാണ് ഇവിടുത്തെ പ്രൊസീജിയർ എനിക്ക് അറിയില്ല അമ്പലത്തിന്റെ. അത് ചോദിച്ചിട്ട് മെസ്സേജ് ഇടാം. എന്തായാലും ക്ലാസ്സിൽ നമ്മുടെ ക്ലാസ്സിലുള്ളവർ എന്തായാലും വരണം. എനിക്കിന്നില്ലല്ലോ എന്ന് ചോദിച്ച് പിന്നിലേക്ക് പോകരുത്. ഓക്കെ, ഓപ്ഷൻസ് ഉണ്ട്, അത് ഞാൻ ഒന്നുകൂടെ കൺഫേം ചെയ്തിട്ട് പറയാം. ഹരേഷ്ണ, അത് പ്രഭുജിക്ക് എപ്പോഴാണ് അയച്ചു തരേണ്ടത്? ഫ്രൈഡേ ഒക്കെ അയച്ചു? ഇപ്പൊ ശനിയാഴ്ച ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ചയെങ്കിലും അയക്കണം. വെള്ളിയാഴ്ച അയച്ചെന്നാ മതി. അപ്പം കറക്ഷൻ വല്ലതും ചെയ്യണ സമയം കിട്ടുമോ പ്രഭുജി? കറക്ഷൻ ഇല്ല, ഇതിൽ കറക്ഷൻസ് ഒന്നുമില്ല. നിങ്ങൾ പറഞ്ഞത് ഫൈനലാണ്. നിങ്ങൾ പേപ്പർ നോക്കണ പോലെയാണ്, വേറെ ഒന്നും ഇല്ല അതില്. അതില് വലിയ എങ്ങനത്തെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം ഞാൻ അത് പറയാതൊന്നും ചേഞ്ച് ചെയ്യാൻ പറയുള്ളൂ. 99% അത് തന്നെ. കാരണം നമ്മൾ അത് റെഫറൻസ് എഴുതിയിട്ട് ചെയ്യണമല്ലോ. അപ്പൊ അതിന്റെ ഇഷ്യൂസ് വരില്ല. എന്തെങ്കിലും വലിയ മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ അങ്ങനെ ടച്ചിങ് ഉള്ള കാര്യമുണ്ടെങ്കിൽ മാത്രം പറയുള്ളൂ. ഓക്കെ, അപ്പൊ അത് PDF ആക്കിയിട്ട് നല്ല നീറ്റ് ആയിട്ട് എഴുതി നമുക്ക് അതൊന്ന് ഷെയർ ചെയ്ത് തരാം. ഞാൻ ഷെയർ ചെയ്ത് തരാം. പടമൊക്കെ ഒട്ടിച്ചാൽ മതി പ്രഭുജി ഈ എസ്സേയില്. പാടെ ഉണ്ടെങ്കിൽ ഒട്ടിക്കുക, നമുക്കത് പറയുമ്പോ ഇത്തിരി ഈസി ആയിട്ട് വരാൻ വേണ്ടി. അപ്പൊ ഉണ്ടെങ്കിൽ ഒട്ടിക്കുക, അല്ലാത്തവരും നീറ്റ് ആയിട്ട് എഴുതിയിട്ട് ഇതായിരിക്കും നമ്മൾ ഷെയർ ചെയ്ത് എന്ന് പറഞ്ഞിട്ട് അത് ഷെയർ ചെയ്ത് തരും. അപ്പൊ കൃഷ്ണ പ്രഭുജി, ഇപ്പോഴും കുറെ പേര് ഇങ്ങനെ മെസ്സേജ് അയച്ചോണ്ടിരിക്കുന്നു, അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പ്രമീള മാതാജി, അംബുജ മാതാജി, ലെനി മിത്ര മാതാജി.
എനിക്കും പറ്റത്തില്ലായിരുന്നു. ഹരേ കൃഷ്ണ. ഇപ്പം പറ്റുന്നുണ്ട് പ്രഭുജി. ലിനി മിത്ര മാതാജിക്ക് പറ്റത്തില്ല. ഇപ്പം പറ്റുന്നുണ്ട് ഹരികൃഷ്ണ മാതാജി. അത് അത് എന്തോ സിസ്റ്റത്തിന്റെ എന്ത് ഹരേ ഇഷ്യൂ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി പ്രഭുജി. ചിലപ്പോ വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ പോകും പ്രഭുജി. മ്യൂട്ടായ അപ്പൊ തന്നെ മ്യൂട്ടായി പോണു. പ്രമേള മാതാജിക്ക് പറ്റുന്നില്ല, ഇല്ലെന്ന് പറയുന്നു. ഇപ്പൊ പറ്റുന്നുണ്ട്, ഇപ്പൊ പറ്റുന്നുണ്ട്. ഹരേ കൃഷ്ണ പ്രഭുജി. പക്ഷെ പെട്ടെന്ന് മ്യൂട്ടായി പോണു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഇന്ദിരാദേവി മാതാജി പറയും. ഹരേ കൃഷ്ണ പ്രഭുജി, ഇൻട്രൊഡക്ഷനും കൺക്ലൂഷനും ആരെഴുതണമെന്നുണ്ട്? അങ്ങനെ വല്ലതും ഉണ്ടോ? ഇല്ല അത് കുഴപ്പമില്ല. അത് നിങ്ങളൊന്ന് കമ്പയർ ചെയ്താൽ മെയിനായിട്ട് മാറ്റർ ആണ്. നമ്മൾ ഉള്ളിലത്തെ മാറ്റർ മാത്രം 3 ഡിവൈഡ് ചെയ്യണം. പിന്നെ നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് കൺക്ലൂഷൻ ഡിസ്കസ് ചെയ്തോളൂ. ഓക്കെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഞാൻ എടുത്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി, നമ്മൾ ഈ എല്ലാ ശ്ലോകങ്ങളും എല്ലാവരും എഴുതിയിട്ട് അത് കമ്പൈൽ ചെയ്താലും കുഴപ്പമുണ്ടോ? അത് ശരിയാവില്ല. അത് ഡിവൈഡ് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ട് അർത്ഥം വരില്ല. അത് ഡിവൈഡ് ചെയ്ത് തന്നെ ചെയ്ത് അങ്ങനെ ഡിവൈഡ് ചെയ്ത് തന്നെ എഴുതിയാൽ മതി അല്ലേ? മതി. എന്നിട്ട് കമ്പയർ ചെയ്താൽ പ്രമേള മാതാജിക്കും അംബുജമ്മാജിക്കും പിന്നെയും പോയെന്നും പറഞ്ഞ് മെസ്സേജ് ഇട്ടു. നിഷാദ് പ്രഭു. പിന്നെ ആരെ പോയത്? അംബുജം മാതാജിയുടെ പ്രമേള, 2 പേരുടെ. പ്രമേള മാതാജി. ഞാൻ ഇതെന്തോ സിസ്റ്റത്തിന്റെ എന്തോ പ്രോബ്ലം ആണ്. പ്രമേള മാതാജിക്കും പിന്നെ ആർക്കാണ്? അംബുജം മാതാജി. ഹരേ കൃഷ്ണ പ്രഭു നേരത്തെ ലിനി മിത്ര മാതാജിക്കും പോയി. മാതാജി ചോദിച്ചതിനൊന്നും എനിക്ക് പറയാൻ പറ്റിയിട്ടേ ഇല്ല. ഹരേ കൃഷ്ണ മ്യൂട്ട് ചെയ്താ പിന്നെ അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. മാതാജി, ലിനി മാതാജി. മാതാജി വന്നില്ലേ? ഓക്കെ. അംബുജ മാതാജി ഓട്ടോമാറ്റിക്കായി ഇതായി പോണം അല്ലേ? ബുദ്ധിമുട്ടാണ് പ്രഭുജി. കാരണം ക്ലാസ്സില് മാതാജി ചോദിച്ചൊന്നിനും നമുക്ക് അങ്ങോട്ടേക്ക് പറഞ്ഞത് അറിയണ്ടേ, അങ്ങോട്ടേക്ക് പറയാൻ പറ്റുന്നില്ല. ഒരു സെക്കൻഡ്, ഞാനൊന്ന് ഇത് സെറ്റിംഗ് ഒരു സെക്കൻഡ് ഉണ്ട്. ഞാനൊന്ന് ചെയ്ത് നോക്കിക്കോട്ടെ കേട്ടോ സെറ്റിംഗ്. ഇനി ഒന്ന് നോക്കിയേ. വീണ്ടും പോയിക്കൊണ്ടിരിക്കും. അല്ല ഇപ്പൊ നോക്കിയേ, ഇപ്പൊ ശരിയായില്ലേ? ഇപ്പം ജയശ്രീ മാതാജിക്ക് കിട്ടില്ലെന്ന് പറയുന്നു. ജയശ്രീ മാതാജിനോടൊന്ന് പറഞ്ഞു. ജയശ്രീ മാതാജി ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് നോക്കിയേ. ഓക്കെ. അപ്പൊ സെറ്റിംഗ് നമുക്ക് മുഴുവൻ അറിയില്ലല്ലോ, കുറെ സെറ്റിംഗ്സുകളുണ്ട്. ഓക്കെ. അപ്പൊ പ്രമീള മാതാജി എന്താ പറഞ്ഞത്? ഇപ്പൊ ശരിയായി പ്രഭുജി. അല്ലെ, ഡൗട്ടുകൾ ക്ലിയർ ആയില്ലേ? ഇപ്പൊ ശരിയായി പ്രഭുജി. എല്ലാ ഇതിന്റെ ക്ലിയർ ആയില്ലേ? 4th ലെവലിന്റെ എസ് എഴുതേണ്ട രീതിയും കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഞാൻ ഇല്ല പ്രഭുജി. 4th ലെവലില് ഉള്ളവരെ കാര്യം ക്ലിയർ അല്ലേ? പ്രഭുജി ഹരേ കൃഷ്ണ. ലിനി മിത്ര മാഡം ചോദിച്ചതാണ് എല്ലാ ശ്ലോകങ്ങളും എല്ലാവരും എഴുതണമെന്ന്. വേണ്ട, അങ്ങനെ എഴുതണ്ട. 15 ശ്ലോകം ഉണ്ടെങ്കിൽ 5 ശ്ലോകം വെച്ച് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ട് 5 ശ്ലോകം മാത്രം ഓരോരുത്തർ എഴുതാം. അത് കഴിഞ്ഞിട്ട് കമ്പൈൽ ചെയ്യാം 3 പേരും കൂടി ഇരുന്നിട്ട്. ഹരേഷ്, കാരണം നമ്മള് സിമ്പിൾ ആയിട്ട് പറഞ്ഞില്ലേ, 5 ശ്ലോകം ഞാൻ എഴുതിയാണെന്ന് ഞാൻ വായിക്കുമ്പോ എനിക്ക് തോന്നണം. ഓക്കെ ഹരേഷ്. ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് ഞാൻ ഇനി മ്യൂട്ട് ചെയ്യണം. ഇന്ന് ക്വസ്റ്റ്യൻ ആരാ വായിക്കണ? ഇന്നലെ കംപ്ലീറ്റ് ചെയ്യാത്ത ഒരാൾ ഞാൻ വായിക്കാം. ഞാൻ വായിക്കാം. ആരാ? ഞാൻ വായിക്കാം. എന്നോടല്ലേ വായിക്കാൻ പറഞ്ഞു? എന്നോടല്ലേ വായിക്കാൻ പറഞ്ഞു? അതെ പ്രഭു വായിക്കുക. ഹരേഷ്ണ. ഞാൻ വായിക്കാം. ആ
കൃഷ്ണാവബോധത്തിൽ ശ്രവണത്തിന്റെ പ്രാധാന്യം എന്ത്? ആ കലിയുഗത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരു മാർഗമായി ശ്രവണം എന്ന പ്രക്രിയ ഇത് ചൈതന്യ മഹാപ്രഭുവിൽ നിർദ്ദേശിക്കുന്നു. കലിയുഗത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരു മാർഗമാണ് ശ്രവണം ശ്രവണം എന്ന പ്രക്രിയ. ശരി, ഓക്കെ. അടുത്തത് ഭഗവതന്മാർ അഥവാ ശുദ്ധഭക്തർ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഭഗവാന് പ്രത്യക്ഷമായി തന്നെ സേവനമനുഷ്ഠിക്കുന്ന ഭക്തന്മാരെ ഭാഗവതന്മാർ അഥവാ ശുദ്ധഭക്തർ എന്ന് വിളിക്കുന്നു. അടുത്തത് ആത്മനിവേദനം എന്നാൽ എന്താണ്? സ്വാത്മർപ്പണത്തിനാണ് ആത്മനിവേദനം എന്ന് പറയുന്നത്. അതിൽ കുറച്ചും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നല്ലേ നമ്മള്? ആരെ പറഞ്ഞിരുന്നല്ലത്? ശരീരവും മനസ്സും ആത്മാവും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കുന്നതിനാണ്. ശരീരവും മനസ്സും ആത്മാവും മൂന്ന് കാര്യമുണ്ട്. മൂന്ന് കാര്യം: ശരീരം, മനസ്സ്, ആത്മാവ്. ഓക്കെ, മൂന്ന് കാര്യം കൂടെ പറയാം കേട്ടോ. ഓക്കെ. അടുത്തത് ഭാഗവതം എന്നാൽ എന്താണ് അർത്ഥം? ഭാഗവതം എന്നാൽ ഭഗവാനുമായി ബന്ധപ്പെട്ടത് എന്നാണ് അർത്ഥം. ഓക്കെ. അടുത്തത് എങ്ങനെയുള്ള ഭക്തന് ഭഗവാനെ വിലയ്ക്ക് വാങ്ങാൻ കഴിയും? ഭഗവാന്റെ സർവാതിശായിയായി നാമം ജപിക്കുന്നവൻ സദാ ഭഗവാനുമായി ബന്ധപ്പെടുന്നവനായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഭക്തന് ഭഗവാനെ എളുപ്പത്തിൽ വിലയ്ക്ക് വാങ്ങാൻ കഴിയും. അടുത്തത് മധുര എന്ന പുണ്യഭൂമിയുടെ പ്രത്യേകതകൾ എന്തെല്ലാം? മധുരയിലെ ഒറ്റ ദിവസത്തെ വാസം ഭഗവാന്റെ നേരെ അതീന്ദ്രിയ പ്രേമ മനോഭാവം ഉണ്ടാക്കാൻ സഹായിക്കുന്നു. മധുര എന്ന പുണ്യഭൂമി ഭഗവത് സങ്കേതമായ വൈകുണ്ഠധാമത്തിൽ ധാമത്തേക്കാൾ മഹത്തരമാണ്. അതിൽ ഒരു പോയിന്റും കൂടി ഉണ്ട്. ഇന്നലെ നമ്മൾ പറഞ്ഞില്ല, വേറെ ഒരു പോയിന്റ് കൂടെ പറഞ്ഞില്ല നമ്മള്? ഫലാകാംക്ഷയുടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്ക് അവരുടെ സർവാഭീഷ്ടങ്ങളും അഭിലാഷങ്ങളും അതുപോലെ പരലോകത്തിൽ വിജയം പ്രാപിക്കാൻ കൊതിക്കുന്ന യുക്തിവാദികൾ ഭൗതികതയിലും ആത്മീയതയിലും ഉള്ള ആഗ്രഹം മധുര സാധിച്ചു കൊടുക്കുന്നു. അതെ, അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മധുരയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാല് എന്താ പറയുക, ഭൗതികതയും കിട്ടും, ആത്മീയതയും കിട്ടും. ഓക്കെ, അങ്ങനെ എഴുതിയാൽ മതിയോ പ്രഭുജി? ഭൗതികതയും കിട്ടും, ആത്മീയതയും കിട്ടും എന്ന് എഴുതിയാൽ മതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തവും 3 ലോകങ്ങളിലും തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം മധുരയിൽ നിന്ന് കിട്ടുമെന്ന്, അങ്ങനെ അത് ശരിയാണ്? അത് ഒരു പോയിന്റ് ആയിട്ടുള്ളൂ. ബേസിക് ആയിട്ട് അതിലെല്ലാം കിട്ടും പറയുന്നുണ്ടല്ല നമ്മളെ നമുക്ക് പറയുന്നേ. ഫലാകാംക്ഷയുടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്ക് അവരുടെ സർവാഭിഷ്ടങ്ങളും അഭിലാഷങ്ങളും നടക്കും. അതുപോലെ പരബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കാൻ കൊതിക്കുന്ന യുക്തിവാദികൾക്ക് അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നു എന്നാണ് നമ്മുടെ പുസ്തകം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏത് വ്യക്തിക്കാണ് എന്താണ് ആഗ്രഹം, അവന്റെ ആഗ്രഹം പരിപൂർണ്ണമാക്കി. അവൻ ഭക്തിയാണ് ആഗ്രഹിക്കുന്നത്, ഭക്തി കിട്ടും. നിർവ്യക്തിഗത ആഗ്രഹിക്കുന്ന നിർവ്യക്തിഗത കിട്ടുന്നുണ്ട്. അല്ല, നമുക്ക് കർമ്മബലം ബലകാംക്ഷയോടെ ചെയ്യണമെങ്കിൽ അത് കിട്ടും. ഏതാണെങ്കിലും ഭഗവാനിലേക്ക് അത് കിട്ടും എന്നാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, ശരി. അടുത്തത് ഭക്തിജന്യമായ അർഷോന്മാദം ഉളവാക്കുന്ന 5 ഭക്തിപരമായ പ്രവർത്തനങ്ങൾ എന്തെല്ലാം? മധുരാവാസം, ഭഗവാന്റെ വിഗ്രഹ പൂജ, ശ്രീമദ് ഭാഗവത പാരായണം, ഭക്തസേവനം, ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. 5 കാര്യം ഇന്ന് ശരിക്കും ഇതിന്റെ വേറെ ഉദ്ദേശം തന്നെ. ഈ 5 കാര്യം നമ്മളോട് പറയണത് എന്താണ്? ആരെങ്കിലും പറഞ്ഞു അല്ല? ഓക്കെ, ഈ 5 കാര്യത്തിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്? കുറെ ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്. രാഗാനുഭക്തി, രാഗഭക്തി, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ പറയണ്ടല്ല. അതിൽ ഒരെണ്ണാണത്. അത് ഏതായിട്ട് വരും? ഹരേ കൃഷ്ണ മന്ത്രജപാണോ? അല്ല, ഈ 5 എണ്ണം കൂടെ ഒന്നിച്ച് നമ്മൾ ചെയ്യണം അല്ലേ പറയുന്നത്? ഈ 5 ചെയ്യണം എന്നല്ലേ പറയുന്നത് നമ്മളോട്? ഈ 5 നമ്മൾ ചെയ്യണം എന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്യുന്നുണ്ട്. അത് ആര് പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്? അത്
ഗുരുക്കന്മാര് ആചാര്യന്മാര് പറഞ്ഞു അല്ലേ? അതിന്റെ പേര് പറയാ അല്ലല്ല അതിനെന്താ പേര് പറയാ? ഇപ്പൊ നമ്മൾ ഗുരുനാഥൻ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിനെന്ത് പറയാ? സാധന ഭക്തി. സാധന ഭക്തിയാണ് പറയുന്നത്. ഇതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യമാണത്. ഇത് മസ്റ്റാണ്. നമ്മൾ അൾട്ടിമേറ്റ് ഇത്രയും പഠിച്ചിട്ട് നമ്മ ചെയ്യണം എന്ന് നമ്മളോട് പറഞ്ഞു തന്നെ. ഈ 5 കാര്യങ്ങള് നമ്മളെ ഡ്യൂട്ടിയാണ്. അതാണ് അതിന്റെ പ്രത്യേകത. ഇത് ചെയ്യാതെ ഈ 5 കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ചെറിയ കുട്ടി ABCD പഠിക്കാതെ പിന്നെ മോളിലേക്ക് കടക്കൂല എന്ന് പറഞ്ഞ പോലെ 5 കാര്യം നമ്മൾ ചെയ്യണം. ഹരേഷ്ണ. ഓക്കെ പ്രഭു, അടുത്തത്. എങ്ങനെയുള്ളവർക്ക് ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനാവില്ല? ആവില്ല. ഓക്കെ. സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ഫലം, സായുജ്യം എന്നിവയെല്ലാം ചപ്പുചവറ് പോലെ എറിഞ്ഞു കളയാത്തവർക്ക്. കറക്റ്റ്. അപ്പൊ മനസ്സിലായില്ല നമുക്ക്? നമ്മളെ ഭക്തിയുടെ ലെവലുകൾ ശരിക്കും ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തരാണ് ശരിക്കും പറഞ്ഞത്. നമുക്ക് എല്ലാവർക്കും ഭക്തിയുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ എന്താണ്, അവിടേക്കൊക്കെ എത്തണമെങ്കിൽ ഇങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യണം. നമുക്കറിയാം നമ്മളൊന്നും അങ്ങനെ എത്ര ജന്മം വേണ്ടി വരും നമുക്കറിയില്ല. പക്ഷെ ഇതൊന്നും കിട്ടാതെ, ഇതൊന്നും ചെയ്യാത്തിടത്തോളം കാലം ആ അൾട്ടിമേറ്റ് പ്രേമം ഭക്തി നമുക്ക് ലഭിക്കില്ല എന്നാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. ഓക്കെ ഹരേഷ്, ഒന്നുകൂടി പറയോ? അപ്പൊ അതിന്റെ ഒന്നും കൂടി പറയോ? സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ഫലം, സായുജ്യം എന്നിവയെല്ലാം ചപ്പുചവറ് പോലെ എറിഞ്ഞു കളയാത്തവർക്ക്. സാമ്പത്തിക കാര്യം, പിന്നെ സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ഫലം, അനുഷ്ഠാനങ്ങളുടെ കർമ്മങ്ങളുടെ ഫലം, പിന്നെ സായുജ്യം. ഈ 3 കാര്യം ഇതൊക്കെ എന്താണ്? ഭൗതിക തലമാണ്. അതാണ് അത് പറയുന്നത്. ഞാൻ ഹരേഷ്ണ പ്രഭുജി, പരിത്യാഗത്തിന്റെ സത്ത ഉൾക്കൊള്ളാത്ത ഒരാൾക്ക് ഭാഗവതം മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് എഴുതിയത്. കുറച്ചും കൂടെ ക്ലാരിറ്റി ഉള്ളത്. അത് കുറച്ചും കൂടി ഉന്നതമായിട്ട് ചിന്തിക്കുമ്പോൾ അതാണ് ശരി. പക്ഷെ എന്നിരുന്നാലും നമ്മൾ താഴത്തെ ലെവലിൽ ചിന്തിക്കുമ്പോൾ സാധാരണ ഇത് പറയുമ്പോ ഭൗതികത വിടണം. അപ്പൊ ഭൗതികതയിൽ വരുന്ന ധനലാഭമായാലും അനുഷ്ഠാനങ്ങൾ നമ്മൾ ചെയ്യുന്ന എന്താണ്? നമ്മൾ ഇന്ന അനുഷ്ഠാനം ചെയ്ത് ഇന്ന് കിട്ടും നമുക്ക് പ്രതീക്ഷ ഉണ്ടാവും അല്ലെ? അത് ചിന്തിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മുക്തി കിട്ടും നമുക്ക്, സായുജ്യ മുക്തി. അതായത് ഭൗതികമായിട്ട് ഒരു കാര്യം നമ്മൾ ചിന്തിക്കും. പ്രേമം, നമുക്കൊരു വ്യക്തിനെ വളരെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? പിന്നെ അയാൾ എന്തെങ്കിലും തരുന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ അയാളെ സഹായിക്കുക അല്ലെ? നമ്മുടെ മകനാ അങ്ങനെ ചിന്തിച്ചാൽ മതി. ആ അവസ്ഥയിലേക്ക് നമ്മൾ ഉയരണം എന്നാണ് പറഞ്ഞു തരുന്നത്. ഹരേഷ്ണ. പ്രമീള മാതാജി എന്താ പറയുന്നുണ്ടല്ലോ? തെറ്റാണോ പ്രഭുജി? അപ്പൊ പരിത്യാഗത്തിന്റെ സത്ത ഉൾക്കൊള്ളാത്ത ഒരാൾക്ക് ഭാഗവതം മനസ്സിലാക്കാൻ അത് തെറ്റൊന്നല്ല, ഇതാണ് ശരി. ശരി ശരി പ്രഭുജി. ചപ്പുചവറ് ബാക്കി ലാസ്റ്റ് ചപ്പുചവറ് ഇതൊക്കെ നമ്മൾ വേണ്ടാന്ന് വെക്കണം. ഈ 3 കാര്യം നമ്മള് മനസ്സിലേ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ചെയ്യുമ്പോ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോ, ഭഗവാൻ ഞാൻ 10 രൂപ എടുത്ത് എനിക്ക് ലോട്ടറി അടിക്കാൻ നമ്മൾ ചിന്തിക്കാൻ പാടില്ല എന്ന് ശരിക്കും പറഞ്ഞു. പ്രതിഫലിച്ചിക്കരുത്. ഓക്കെ, അടുത്തത്. പ്രതിഫലേച്ച കൂടാതെയുള്ള ഭക്തി സേവനം എന്ന് പറഞ്ഞാലും ശരിയാവോ പ്രഭുജി? പ്രതിഫലിച്ച കൂടാതെയുള്ള ഭക്തി സേവനമാണ്. ഇതിൽ 3 കാര്യം അതിൽ വരുന്നുണ്ട്. പക്ഷെ ഈ 3 കാര്യം നമ്മൾ പറഞ്ഞു വരുമ്പോൾ കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടും. അത് തെറ്റെന്നല്ല പറയുന്നത്. നമ്മൾ ഒരു കാര്യം ചെയ്യും, ഭഗവാന്റെ കാര്യം ചെയ്യുമ്പോൾ ഒന്നും പ്രതിഫലം അതൊന്നും കൂടെ പറഞ്ഞു തരണം. നമ്മൾ അതിൽ 1, 2, 3 പോയിന്റ് പറഞ്ഞു തരണമാണ് ഈ കാര്യം. സാമ്പത്തികം, അനുഷ്ഠാനങ്ങൾ ചെയ്തിട്ടുള്ള ഫലം, അതേപോലെ തന്നെ ലാസ്റ്റ് പറഞ്ഞത് എന്താ? സായുജ്യമുക്തി. നമുക്കറിയാം സായുജ്യമുക്തി ഏറ്റവും താഴ്ന്ന ലെവലുള്ള മുക്തിയാണ്. അത് നമ്മൾ പ്രതീക്ഷിക്കരുത്. ഓക്കെ, അടുത്തത് പ്രഭു. ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനാവുകയില്ല. അടുത്ത വായിച്ചോളൂ. മനസ്സിലാക്കാനാവില്ലെന്നല്ലേ? ഒരു സെക്കൻഡ്. ജയശ്രീ മാതാജിക്ക് എന്താ ഡൗട്ട്? ഇങ്ങനെയുള്ളവർക്ക് ശ്രീമദ് ഭാഗവതം മനസ്സിലാവില്ല. അതായത് ഭാഗവതം മനസ്സിലാവുന്ന പറഞ്ഞാൽ ബുക്ക് പോലെ വായിച്ച് നമ്മൾ മനസ്സിലാക്കുന്നതല്ല ഉദ്ദേശം. അതിലുള്ള കണ്ടന്റ് അത് എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ, ആത്മീയത എന്താണ് അത് മനസ്സിലാക്കണം. ഇങ്ങനത്തെ കാര്യങ്ങൾ മുഴുവനും കളഞ്ഞു കഴിഞ്ഞാലേ നമുക്കിപ്പൊ തന്നെ അറിയാം. ഭക്തിരസാമൃത സിന്ധു വായിക്കുമ്പോൾ അറിയാം അല്ലെ? അന്നതുപോലെയാണ് അതിനേലും ഇമ്പോർട്ടൻസ് ഉണ്ട് ഭാഗവതം. അപ്പൊ അതിനെപ്പറ്റി പറഞ്ഞു തരാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ച് ഭാഗവതം വായിച്ചിട്ട് നമുക്ക് ആ ഉന്നത തലത്തിലേക്ക് എത്താൻ കഴിയില്ല എന്ന് നമുക്കൊരു വാണിംഗ് തരാണത്. ഓക്കെ, നമുക്ക് ഉന്നതലത്തിൽ എത്താൻ പറ്റുള്ളൂ. അങ്ങനെയാണ്. അതായത് ഇതൊക്കെ വേണ്ടാന്ന് വെച്ചാൽ നമുക്ക് ഉന്നതലത്തിൽ എത്താൻ പറ്റുള്ളൂ. അല്ലെ ഭാഗവതം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഓക്കെ,
അടുത്തത് വായിക്കട്ടെ പ്രഭുജി. രേഷ്മ വായിച്ചോളൂ പ്രഭു. ഭക്തി സേവനത്തിൽ ഒരു ആചാര്യൻ എങ്ങനെയാണ് ആകേണ്ടത്? ധനസഞ്ചയം കൊണ്ടോ അനുയായികളുടെ ആധിക്യത്തിലോ ആത്മീയാചാര്യൻ ഒരിക്കലും അഹങ്കരിക്കരുത്. ആരും അധികാരപ്പെടുത്താതെ സ്വന്തം ഉത്സാഹത്തിൽ ആചാര്യനായി തീരുന്നവൻ ശിക്ഷാസംഖ്യയുടെ ആധിക്യത്തിലും അളവറ്റ ധനത്തിലും മതിമറന്നു പോയെന്ന് വരാം. അങ്ങനെയുള്ളവർ ഒന്നാം കിടയിലുള്ള ആചാര്യനല്ല. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയില്ല? അത് അത്രേ ഉള്ളൂ. ഒരു ആചാര്യൻ എന്ന് പറയുമ്പോ ധനോ അല്ലെങ്കിൽ ശിഷ്യന്മാരോ ഇതിനൊന്നും കൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളായ അവസ്ഥയിൽ അപ്പൊ ഭൗതികതയായി മാറിയത്. അതെന്ന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആചാര്യൻ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഒരു പ്രതിനിധിയാണ്. അപ്പൊ ആ അവസ്ഥയിൽ തന്നെ നമ്മൾ ചിന്തിക്കും. അത് ആചാര്യന്മാർക്ക് കൊടുക്കുന്ന ഒരു ഇതാണ് പറഞ്ഞ. ആചാര്യന്മാരെന്ന് പറയുമ്പോൾ നമ്മൾ ഭക്തിയിലേക്ക് കടക്കുമ്പോഴും നമ്മൾ എപ്പോഴും ചിന്തിക്കണം. ഞാൻ പറയില്ല, ദാസാന് ദാസാന് ദാസാൻ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ വരണം. ചൈതന്യ മഹാപ്രഭു പറഞ്ഞ പോലെ നമ്മൾ എന്ത് കാര്യങ്ങളും ചെയ്യുമ്പോഴും എനിക്ക് ഇത്ര അറിവുള്ളൂ, അത് എനിക്ക് എല്ലാ അറിവും എനിക്കുണ്ടെന്ന് നമ്മൾ ചിന്തിക്കുന്നത് തന്നെ നമ്മളെ ഭക്തിയിൽ നമ്മളെ താത്തിക്കളയെന്നാ പറയുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. കാരണം വളരെ സിമ്പിളാണ്. ഭഗവാന് നമുക്കറിയാം, നമ്മൾ ചെറിയ കുട്ടികൾ സംസാരിക്കുമ്പോൾ അവർക്ക് അറിയാത്ത ഭാഷകൾ സംസാരിക്കാൻ നമുക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞ പോലെയാണ് ഭഗവത്തിൽ അതിന്റെ ശ്ലോകങ്ങൾ തന്നെയുണ്ട്. കാരണം നമ്മള് തെറ്റായിട്ട് പറഞ്ഞാലും ഭഗവാന്റെ കാര്യമാണ് പറയുന്നത്, അത് ഭഗവാൻ ഇഷ്ടപ്പെടുന്ന പറയുന്നത്. അപ്പൊ അത് ഞാൻ ഇപ്പൊ തന്നെ നമ്മളെ 4th ലെവൽ പറയുമ്പോൾ തെറ്റാണെന്നല്ല, നമ്മളെ എഫേർട്ടാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഉത്തരം കൂടി പറയോ പ്രഭുജി? അതിന്റെ ഉത്തരം ധനസഞ്ചയം കൊണ്ടോ അനുയായികളുടെ ധനസഞ്ചയം കൊണ്ടോ അനുയായികളുടെ ആധിക്യത്തിലോ ആത്മീയാചാര്യൻ ഒരിക്കലും അഹങ്കരിക്കരുത്. ഒരു സെന്റൻസ് കൂടെ എഴുതായിരുന്നു പ്രഭുജി. ശിഷ്യ പരമ്പരയുടെ തത്വങ്ങളെ അടിയുറച്ചു നിൽക്കണം. ഞാൻ രണ്ടെണ്ണം നിലയ്ക്കാണ് മതി, 2 എഴുതിയാൽ മതി. 3 എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, 2 എഴുതിയാൽ മതി. ഇപ്പൊ ആരാ ചോദിച്ചത്? വേറൊരു ചോദ്യം ചോദിച്ചല്ല, ആരാണ് ഇപ്പൊ ചോദിച്ചത്? അതൊന്നും കൂടെ പറയാന്ന് പറഞ്ഞത് ആരാണ്? 9ാമത്തെ ഉത്തരം പറയൂ. സജിന ബാലകൃഷ്ണ മാതാജി. സജിന പറയണോ? ഒന്ന് പറയൂ. മാതാജി എന്താ എഴുതിയിട്ടുള്ളത്? ഞാൻ എഴുതിയിട്ടില്ല. അഹങ്കാരിയായിരിക്കരുത്, ശിഷ്യ പരമ്പരയിൽ അടിയുറച്ച വിശ്വാസിയായിരിക്കണം. ഇവിടെ തത്വങ്ങളിൽ അടിയുറച്ചു നിൽക്കണം. ശിഷ്യ പരമ്പരയിൽ അത് പ്രഭുജി എപ്പോഴും പറയുന്ന ഒരു സെന്റൻസ്. അതെ, നമ്മുടെ എല്ലാവരും എഴുതണം കേട്ടോ. എഴുതാമെങ്കിൽ കാരണം നമ്മൾ ബുക്ക് വായിക്കൂല. നമ്മളിതൊരു എക്സാം എന്നുള്ള രീതിയിലല്ല, നമ്മൾ ബുക്ക് വായിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റ് ആണ് നമ്മളെ. അപ്പൊ അത് കാരണം കൊണ്ടാണ് എല്ലാവരും ക്വസ്റ്റ്യൻ ആൻസർ എഴുതാൻ പറയുന്നത്. ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അഹങ്കാരിയായിരിക്കരുത്, വായിക്കൂ, കേൾക്കുന്നില്ല. അഹങ്കാരിയായിരിക്കരുത്, ശിഷ്യ പരമ്പരയിൽ അടിയുറച്ച വിശ്വാസി ആയിരിക്കണം. അത്രേ ഞാൻ എഴുതിയിട്ടുള്ളൂ. അഹങ്കാരി എന്നുള്ള ഒരു സബ്ജക്ട് ഗുരുപരമ്പരയിൽ വരൂല. അഹങ്കാരി എന്നുള്ള വേർഡ് ഉപയോഗിക്കാൻ പാടില്ല നമ്മള്. ഇതിന്റെ കറക്റ്റ് കേട്ടാ. കൂടുതല് ഇത് ചെയ്യാൻ പാടില്ല. അത് ശിഷ്യന്മാരെ അല്ലെങ്കിൽ താനൊന്നും പ്രതീക്ഷിക്കരുത്. അഹങ്കാരം എന്നൊക്കെ പറയുമ്പോ അത് നമ്മളെ ഏറ്റവും താഴ്ന്ന തമോ ഗുണത്തിലേക്ക് പോയത്. അങ്ങനെ കുറയില്ല പ്രഭുജി. ഗുരു പരമ്പരയിൽ അതിൽ 2 പോയിന്റ്സ് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായ അറിവുള്ള ആളായിരിക്കണം, യമനിയമങ്ങൾ പാലിക്കുന്ന ആളായിരിക്കണം. അങ്ങനെ യമനിയമങ്ങള് അതിൽ വരുന്നില്ല. അതൊക്കെ ആ തലൊക്കെ കഴിഞ്ഞു പോയി. നമ്മൾ പറയില്ല ABCD പഠിക്കുന്ന പോലെയാണ് അതൊക്കെ. അത് ABCD പഠിക്കാത്തവർക്ക് എന്തായാലും 10th 12th കടക്കാൻ പറ്റില്ല. എല്ലാ ശാസ്ത്രങ്ങളിലും നിപുണനായിരിക്കണം. എല്ലാ ശാസ്ത്രങ്ങളിലും അതന്നെ ആത്മസാക്ഷാത്കാരം പറഞ്ഞാൽ ഭക്തി, ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടായിരിക്കണം. ഏറ്റവും ഇമ്പോർട്ടന്റ് അത്. പോയിന്റ്സ് ഉണ്ട്. 2 പോയിന്റ്സിംഗിൽ എഴുതാം. കുറെ പോയിന്റ്സ് നമുക്ക് എഴുതാൻ പറ്റും അതിനെപ്പറ്റി. 2 പോയിന്റ്സിംഗിൽ മിനിമം എഴുതാം. അപ്പൊ ശരിക്കും ഭക്തിരസാമൃത സിന്ധിയിൽ ഈ ലൈനാണ് എഴുതിയിട്ടുള്ളത്. എന്നിട്ടുണ്ട് ധനം, അതേപോലെ തന്നെ ശിഷ്യന്മാരെ അതിന്റെ പിറകെ പോകരുത് എന്ന് പറഞ്ഞു. കാരണം എന്നെ സംബന്ധിച്ച് ശ്രദ്ധിച്ചാല് ആചാര്യന്മാർക്ക് അത് പ്രത്യേകിച്ച് കുറച്ച് ഉയർന്നു വരുമ്പോൾ കുറെ ശിഷ്യന്മാരും വരും, കുറെ ധനവും അവരെ ഇതിന് വേണ്ടിയിട്ടുള്ള പിറകെ ആൾക്കാർ കുറെ ഉണ്ടാവും. അപ്പൊ അതില് നമ്മൾ ചെറുതായിട്ട് അതാണ് മായര കെണികളാണ് അതൊക്കെ പറയുന്നത്. മായര കെണി എന്നാണ് പറയുന്നത്. ധനസഞ്ചയം കൊണ്ടോ അനുയായികളുടെ ആധിക്യത്തിലോ അഹങ്കരിക്കരുത്. അതാണ് കറക്റ്റ് അതിന്റെ. ഓക്കെ, ബാക്കി കുറെ പോയിന്റ്സ് ഉണ്ട്. ഇതില് ഇതാണ്
ഈ സെന്റൻസും അതിലുള്ള പ്രഭുജി, ശിഷ്യ പരമ്പരയുടെ തത്വങ്ങൾ അടിയുറച്ചു നിൽക്കണം. ശിഷ്യ പരമ്പരയിൽ എന്ന് പറയുമ്പോൾ അത് ആചാര്യ പരമ്പരയിൽ വരുന്നതാണ്. ഓക്കെ, അത് അതും ഇതിന്റെ കൂടെ ഉള്ള പോയിന്റ്. അതെ, ശരിയാ. 2 പോയിന്റെങ്കിലും എഴുതാം, 3 4 ഒക്കെ എഴുതാം നമുക്ക്. ഓക്കെ, അടുത്ത എല്ലാ ശാസ്ത്രങ്ങളിലും നിപുണനായിരിക്കണം എന്ന് അതിന്റെ ഒരു പോയിന്റ് ഉണ്ട്. ഉണ്ട്. ഇതൊക്കെ പോയിന്റ്സുകളാണ്. ശാസ്ത്രങ്ങൾ അറിയാത്തവൻ ആചാര്യനാവില്ല. അപ്പൊ ആചാര്യനാവും എന്ന് പറയുമ്പോൾ ശാസ്ത്രങ്ങളെ പറ്റി അത്ര നോളജ് ഉണ്ടായിരിക്കണം. അതൊക്കെയാണ് വലിയ അതിനെ നമ്മൾ ഉത്തമാധികാരികൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഉത്തമാധികാരികളെയാണ് ശരിക്കും ആചാര്യൻ. ആചരിക്കുന്നവരാണല്ലോ ആചാര്യൻ എന്ന് പറയുന്നത്. ഓക്കെ, ഹരേഷ്ണ. അടുത്തതാരം പ്രഭു വായിച്ചോളൂ. ഓക്കെ. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് താനെ വെളിപ്പെടുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ശാരീരികമായി ശുദ്ധീകരണം, തപാനുഷ്ഠാനങ്ങൾ, മനസമാധാനം, പ്രജ്ഞയുടെ പവിത്രീകരണം എന്നിവയാകുന്നു. ഇപ്പൊ നമുക്ക് മനസ്സിലായില്ല, ഒന്നുകൊണ്ട് വായിച്ചത് പ്രഭു ആൻസർ. ശാരീരികമായ ശുദ്ധീകരണം, ശാരീരികമായിട്ടുള്ള ശുദ്ധീകരണം, പിന്നെ തപോനുഷ്ഠാനങ്ങൾ, മനസമാധാനം. അപ്പൊ നമ്മൾ ചെയ്ത് നമുക്ക് മിനിമം ഇത്രയും കിട്ടും, നമുക്ക് മനസ്സിലായില്ലേ? പ്രജ്ഞയുടെ പവിത്രീകരണം, അതായത് മനസമാധാനം കിട്ടും നമുക്ക്, ഏറ്റവും ചുരുങ്ങിയത് അല്ലേ? പിന്നെ നമ്മുടെ പവിത്രീകരണം കിട്ടും, ശരീരം ശുദ്ധീകരിക്കും. ഇതൊക്കെ ഇതിൽ കൂടെ നടക്കുന്ന കാര്യങ്ങളാണ്. അതാണ് പ്രഭാത് സ്വാമി പറയുന്നത്. അത് തന്നെയാണ്. ഇതുകൊണ്ട് നമുക്ക് ബെനിഫിറ്റ്സ് കൂടുതലാണ്, നമുക്ക് നഷ്ടമൊന്നുമില്ല. അതാണ് അതിന്റെ പ്രത്യേകം. മന്ത്രം തന്നെ അതീന്ദ്രിയ ശബ്ദമാണത്. അതിന് തന്നെ ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മൾ പിന്നെ അറിയാണ്ട് തന്നെ നമ്മൾ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കും. കൂടാതെ ഭഗവാനിൽ അടുക്കണം, നമ്മൾ മനസ്സ് ശുദ്ധീകരിക്കണം, മനസ്സമാധാനം കിട്ടണം. ഇതെല്ലാം ഇതിന്റെ സൈഡ് എഫക്ട്സ് ആണ്. അപ്പൊ ഇതൊക്കെ അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് നമ്മൾ ഇത്രയെങ്കിലും ചെയ്യണം എന്നാ പറയുന്നത്. ഓക്കെ, അടുത്തത് പ്രഭു. നവവിധ ഭക്തി ഒരുമിച്ച് പ്രാവർത്തികമാക്കിയതിന് ഉദാഹരണം ആരാണ്? അംബരീഷ് മഹാരാജാവ്. ഓക്കെ, നവവിധ ഭക്തി ഏതെല്ലാം? നവവിധ ഭക്തി ഏതെല്ലാം? ശ്രവണം, ജപം, സ്മരണം, സേവനം, ആരാധനം, പ്രാർത്ഥന, ആജ്ഞാപാലനം, സുഹൃത്ത് എന്ന നിലയിലുള്ള കൃഷ്ണസേവനം, അദ്ദേഹത്തിന് വേണ്ടിയുള്ള സർവത്യാഗം, ഇവയാണ് 9 തരം ഭക്തി സേവനങ്ങൾ. ഓക്കെ, അത് ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് ആദ്യം പഠിച്ചിട്ടുള്ള രീതിയിലാണെങ്കിൽ എഴുതിയാലും മതി. 9 ശ്രവണ കീർത്തന സ്മരണം ധ്യാനം, അങ്ങനെ എഴുതിയാൽ 9 തരം ആത്മനിവേദനം, ശ്രവണ കീർത്തന സ്മരണ, പാദസേവന, അർച്ചന, വന്ദന, ദാസ, സാഖ്യ, ആത്മനിവേദനം. അങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല. നമ്മൾ ചോദ്യം 2 ചോദിക്കില്ല, 2 എഴുതാം. ഓക്കെ, 9 നവവിധത്തിൽ 2 പറയുള്ളൂ ഞാൻ. ഓക്കെ, ഹരേഷ്ണ. അടുത്തത് രാഗാനുഗം എന്നാൽ എന്താണ്? വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുക്കളിലാണ് സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനത്തിന് ഉത്തമോദാഹരണങ്ങൾ കാണപ്പെടുന്നത്. അവർക്ക് കൃഷ്ണവുമായുള്ള ബന്ധത്തിന് രാഗാനുഗം എന്ന് പറയുന്നു. അടുത്ത നിയമക തത്വങ്ങളുടെ എല്ലാ പരീക്ഷകളും പൂർവജന്മങ്ങളിൽ ഇവർ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഫലമായി കൃഷ്ണന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന നിലയിലേക്ക് അവർ ഉയർത്തപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ പരാപേക്ഷ കൂടാതെയുള്ള ഈ മനോഭാവത്തെയും കൂടിയാണ് രാഗാനുഗം എന്ന് പറയുന്നത്. അപ്പൊ അത് ക്ലിയർ ആയില്ല. അപ്പൊ ഇതിന്ന് ഒരു കാര്യം കൂടെ നമുക്ക് മനസ്സിലാവണേ. കാരണം ഭഗവാന്റെ ആ ലെവലിലേക്ക് വരുമ്പോ പലരും, ഇപ്പൊ നമ്മുടെ വീട്ടിലാണെങ്കിൽ 5 പേരിന് 5 തരത്തിലായിരിക്കും ഭക്തിയുടെ ലെവല്. അതിന്റെ കാരണം നമുക്ക് ഇതിന്ന് പിടികിട്ടി. ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? 5 പേരിന് 5 സ്വഭാവമായിരിക്കും അല്ലേ? ഇതിനൊക്കെ കാരണങ്ങൾ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവണം. ഇത് ഒരു ജന്മം കൊണ്ട് നടക്കുന്ന കാര്യമില്ല, പല ജന്മം കൊണ്ടാണ് നടക്കുന്നത്. അൾട്ടിമേറ്റ് ആ ലെവലിലേക്ക് എത്തുമ്പോൾ നമ്മ രാഗാനുഭക്തിയിലേക്ക് എത്തിയിട്ടുണ്ടാവും. ഏത് ഗോപികുമാര അവസ്ഥയിലേക്ക് എത്തുമ്പോ അവർക്ക് പിന്നെ നിഷ്ഠകളൊന്നും ആവശ്യമില്ല. ഇപ്പൊ ചിലര് പറയും ഇതെന്തിനും നിഷ്ഠ എല്ലാതും ഭഗവാൻ എല്ലായിടത്തും ഉണ്ടല്ലോ, പിന്നെ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോന്ന്. അതിനോടും കൂടിയിട്ടുള്ള ഒരു ആൻസർ ആണ്. ആ ലെവലിലേക്ക് നമ്മ എത്തിക്കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ വേറെ രീതി പറയുമ്പോൾ വളരെ സിമ്പിൾ ആണ്. നമ്മള് വലിയ വലിയ ആചാര്യന്മാര് അല്ലെങ്കിൽ യോഗികാര്, അവര് ഭക്ഷണം കഴിക്കില്ല. ഭക്ഷണം കഴിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. അവരുടെ എനർജി ഫോം ഒക്കെ അവർക്ക് ഉണ്ട്, നമുക്ക് കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മളെ ലെവല് താഴെയാണ്. അതിന്റെ അർത്ഥം നമ്മൾ പറയണ്ടേ, ഭഗവതിയിൽ പഠിക്കുന്നുണ്ട് അത് അല്ലെ? കാരണം കഴിക്കാത്തവനും യോഗിയല്ല, കഴിക്കുന്നവനും കൂടുതൽ കഴിക്കുന്നവനും.
കാരണം ആ തലത്തിലേക്കൊക്കെ ഉയരാൻ കുറെ സമയം പിടിക്കും. അതാണ് ഗോപിമാരെ അവസ്ഥയിലേക്കൊക്കെ പല ജന്മങ്ങളിൽ അവർ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ആ രാഗാനു ഭക്തിയിലേക്ക് അവരെത്തുന്നത്. ഇപ്പൊ നമ്മൾ തന്നെ എല്ലാവരും എന്താണ് ഭക്തിയിലേക്ക് കുറച്ചെങ്കിലും ആഗ്രഹമുള്ളവരുണ്ട് അല്ലെ, അപ്പൊ ആഗ്രഹം ഇല്ലാത്തവരുണ്ടാവും. അത് അവരെ പല ജന്മങ്ങളുടെ കാര്യങ്ങളായിട്ടാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിന്റെ മീനിങ്. ഓക്കെ, അടുത്തത് ഇത്ര എഴുതണ്ട, ജസ്റ്റ് അതിന്റെ ഷോർട്ട് കട്ട് ആരാണ്? കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുക്കളിലാണ് സ്വാത്മോചിതമായ ഭക്തിയുത സേവനത്തിന് ഉത്തമ ഉദാഹരണം കാണും. ഈ കൃഷ്ണനുമായുള്ള ഇവരുടെ ബന്ധത്തിന് രാഗാനുഗം എന്ന് പറയുന്നു. അത്ര എഴുതിയ പോരെ? അത്ര മതി. വൃന്ദാവനം എന്നുള്ളൊരു വേർഡ് കിട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് ആൻസർ. മനസ്സിലായില്ലേ? വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ സുഹൃത്തുക്കൾക്ക് സുഹൃത്തുക്കളുടെ അവരുടെ മനോഭാവമാണ് മനോഭാവം അവര്. അതായത് വൃന്ദാവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തി നമ്മള്. മനസ്സിലായി? ആൻസറിലേക്ക് എത്തിക്കഴിഞ്ഞു. വൃന്ദാവനവാസികളുടെ സുഹൃത്താണെങ്കിൽ ഒരാള് പ്രേമഭക്തിയിലായിരിക്കും, ഒരു മാതിരി പല രീതിയിലായിരിക്കും. ഓക്കെ, ഹരേഷ്ണ അടുത്ത വായിക്കട്ടെ. അടുത്ത വായിച്ചോളൂ. ഭഗവാനോടുള്ള ആകർഷണത്തിന് വിവിധ ഉദാഹരണങ്ങൾ എന്തെല്ലാം? ഗോപികമാരുടെ പ്രേമം, കംസന്റെ ഭയം, ശിശുപാലകന്റെ അസൂയ, യദുവിന്റെ അനന്തരഗാമികൾക്കുള്ള ബന്ധുത്വം. ഓക്കെ, അപ്പൊ 4 പോയിന്റ്സാ പറഞ്ഞത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഭഗവാനിലേക്ക് ആശ്രയം എടുക്കാം. അതായത് അസൂയാണെങ്കിൽ അസൂയന്റെ ലെവലിൽ പോവും, അല്ലെങ്കിൽ മരണത്തിനുള്ള ഭയം, അതുപോലെ തന്നെ മാധുര്യം, ഏത് ലെവലിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുന്ന പറയും. ഓക്കെ, അപ്പൊ ഭഗവാനോട്, അതാണ് ഭഗവാനോട് എങ്ങനെയാണ് അതേപോലെ ആയിരിക്കും നമുക്ക് കിട്ടാം. ഓക്കെ, അടുത്ത് വായിക്കട്ടെ. ഹരേഷ്ണ അനർത്ഥ നിവർത്തി എന്നാൽ എന്താണ്? എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളെയും തിരോധാനം എന്നതാണ് അർത്ഥം. ഓക്കെ, ഹരേഷ്ണ അത് പറഞ്ഞപ്പോഴും നമുക്കറിയാലല്ലേ, ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി. 9 ഭക്തിയുടെ 9 തലങ്ങളുണ്ട്. നമ്മൾ ഭക്തിയിലേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് ആയിട്ട് കയറുമ്പോ 9 തലത്തിലെ 4ാമത്തെ ലെവലാണ് അനർത്ഥ നിവർത്തി. ഇതില് നമ്മൾ എന്താണ് 3 നമ്മൾ ചെയ്യണം എന്നാ പറയുന്നത്. ഏതൊക്കെ? ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ. ഇത് നമ്മൾ ചെയ്യണം. 4ാമത്തേത് തൊട്ടാണ് ഭഗവാന്റെ കാരുണ്യം കിട്ടുന്നത്. അത് ഭഗവാനെ അനുഗ്രഹിച്ചത്. അപ്പൊ ഈ 3 നമ്മൾ ചെയ്യണം. ശ്രദ്ധ ചെയ്യണം, ഭഗവാനിൽ അത്ര വിശ്വാസം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. പിന്നെന്താണ്? ഭക്തരുമായിട്ടുള്ള അസോസിയേഷൻ. എന്തിനാണ്? എല്ലാവരും കൂടുമ്പോൾ നമ്മളും ഭക്തി കൂടും. പിന്നെന്താണ്? നമ്മള് ഭജനക്രിയ, ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഇത് നമ്മളെ ഡ്യൂട്ടിയാണ്. ഇത് ചെയ്യാത്തോടത്തോളം കാലം നമുക്ക് ഭക്തിയിലേക്ക് ഉയരാൻ കഴിയില്ല. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഈ അനർത്ഥ നിവൃത്തി ഘട്ടത്തിൽ എത്തുന്നത്. അതാണ് എന്താണെന്ന് ചോദിച്ചിട്ടുള്ളത്. അനർത്ഥ നിവൃത്തി എത്തുമ്പോൾ എന്താണ്? അതോടുകൂടി നമ്മളെ ഏതാണ് ഭൗതിക കാര്യങ്ങളിൽ നിന്ന് അല്ലേ ഭൗതിക മാലിന്യങ്ങൾ തിരോധനം. പിന്നീട് തുടങ്ങുന്നത് നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമം എന്നൊക്കെ പറഞ്ഞു വരുന്നത്. ആ തലത്തിലേക്ക് പതുക്കെ നമ്മൾ ഉയർന്നു വരും. അപ്പൊ സംഭവിക്കാൻ പോണത് സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും 99% എല്ലാവരും ഇതിൽ വന്ന് നിൽക്കുക ചെയ്യുന്നത്. അതാണ്. പിന്നെ പല ജന്മങ്ങളിൽ കൂടിയാണ് കയറുന്നത്. ഇതിന് വേറൊരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കറിയാം, നമുക്ക് ഭജനം, ഭോജനം ഇതെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് അല്ലേ? ഭജൻ, ഭോജൻ എന്നാണ് പറയാം. നമുക്ക് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. പിന്നെ പ്രസാദം കഴിക്കും, അത് നോർമൽ ആയിട്ടുള്ള കാര്യം. അതല്ല, അത് സോഫ്റ്റ് ആണെന്ന് പറയുന്നത്. 2 ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട് ശരിക്കും ഭക്തിയിലേക്ക് വരുമ്പോ. ഒന്ന് സോഫ്റ്റ്, ഒന്ന് ഹാർഡ്. സോഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, ഭക്തന്മാർക്ക് എല്ലാവർക്കും സോഫ്റ്റ് ഇഷ്ടമായിരിക്കും. കാരണം ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാനും ഭഗവാന്റെ പ്രസാദം കഴിക്കാനും കീർത്തനങ്ങൾ കേൾക്കാനും ഇതൊക്കെ ഇഷ്ടമായിരിക്കും. ഹാർഡ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. ഇത് കടക്കുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടുകൾ വരാം. ഹാർഡ് എന്ന് പറയുമ്പോൾ നമ്മളെ രീതിയിൽ എക്സാമ്പിൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ക്ഷേത്രം മുഴുവൻ ശുദ്ധീകരിക്കാൻ പറഞ്ഞിരിക്കുക. അപ്പൊ നമുക്ക് ചെറിയൊരു വിഷമങ്ങൾ വരാം. എല്ലാവർക്കും പല രീതിയായിരിക്കാം. അല്ലെങ്കിൽ വേറെ അങ്ങനത്തെ ഹാർഡായിട്ടുള്ളത്, അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതിന് പറഞ്ഞ അതും ചെയ്യണം. അത് ഭഗവാന് വേണ്ടി എന്തും ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരുമ്പോഴാണ് ഈ 4ാമത്തെ പാർട്ടിലേക്ക് നമ്മൾ കടക്കുള്ളൂ. ആ പാർട്ട് ക്ലിയർ ആവുള്ളൂ. അതിന് കരുണ, ഭഗവാന്റെ കരുണ അപ്പോഴേ കിട്ടുള്ളൂ. എന്തിനും വേണ്ടി തയ്യാറായിട്ടിരിക്കുന്ന അവസ്ഥ. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനന്ദത്തിന് വേണ്ടി അമ്മ അവിടെ നിൽക്കണം അല്ലെ, ഭഗവാന്റെ ഭജന ചെയ്യണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. പക്ഷെ അങ്ങനെയല്ല. അതാണ് നമ്മള് ഇവിടെ കാണുന്നത്. നമുക്കറിയാം, എല്ലാവരും വർക്ക് ചെയ്യുന്നുണ്ട്. പ്രാക്ടിക്കലായിട്ട്, ഫിസിക്കലായിട്ട് ഒരു ഔട്ട്പുട്ട് ഇല്ലാണ്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പൊ നമ്മൾ ഇതിപ്പോ ക്ഷേത്രങ്ങളിൽ, നമ്മൾ പ്രത്യേകിച്ച് ഇസ്കോൺ ക്ഷേത്രങ്ങളിലൊക്കെ കണ്ടല്ലാരും കുറെ ആചാര്യന്മാര് ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇന്ന അഡീഷണൽ അവരുണ്ട് ഫിസിക്കലായിട്ട് അവർ വർക്ക് ചെയ്യുന്നുണ്ട്. ചിലപ്പോ ക്ഷേത്രത്തിന്റെ കാര്യങ്ങളായിരിക്കാം, ചിലപ്പോ എന്താണ് കിച്ചന്റെ സേവയായിരിക്കും, എന്തെങ്കിലും കാര്യങ്ങൾ, ചിലപ്പോ ഗോസേവ ആയിരിക്കും. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതെന്താണ്, അത് ഹാർഡാണ്. അത് രണ്ട് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു മെന്റാലിറ്റിക്ക് നമ്മൾ വന്നാലോ 4ാമത്തെ ഘട്ടത്തിലേക്ക് നമുക്ക് കടക്കുള്ളൂ. അതാണ് അനർത്ഥ നിവൃത്തി. അവിടെയാണ് എല്ലാവരും സ്റ്റോപ്പ് ആവുന്നത്. ഓക്കെ രേഷ്മ, അടുത്ത ചോദ്യം പറയൂ. വ്രജഭൂമിയിൽ കൃഷ്ണന്റെ ഏറ്റവും ഉറ്റ സുഹൃത്ത് ആരാണ്? സുബലൻ. സുബലൻ. ഓക്കെ, അത് ഷോർട്ട് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ. പുഷ്ടിമാർഗം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? സ്വാത്മപ്രചോദിതമായ ഈ കൃഷ്ണപ്രേമം കൃഷ്ണന്റെയോ ഏതെങ്കിലും കൃഷ്ണഭക്തന്റെയോ സവിശേഷ കാരുണ്യം ഉണ്ടായാൽ മാത്രമേ വികസിക്കുകയുള്ളൂ. ഭക്തിയുത സേവനത്തിന്റെ ഈ പ്രക്രിയയ്ക്ക് പുഷ്ടിമാർഗം എന്ന് പറയാറുണ്ട്. രണ്ടാമതായി, പുഷ്ടി എന്ന് പറഞ്ഞാൽ പോഷണം എന്നും മാർഗം എന്നാൽ വഴി എന്നും. ഇത്തരം മനോഭാവത്തിന്റെ വികസനം ഏറ്റവും ഉന്നത ശ്രേണിയിലുള്ള ഭക്തി സേവനത്തെ പുഷ്ടിപ്പെടുത്തുന്നു. അതുകൊണ്ട് ഇതിനെ പോഷണത്തിന്റെ പാത അഥവാ പുഷ്ടിമാർഗം എന്ന് വിളിക്കുന്നു. ഞങ്ങൾ അതിന് മുമ്പ് കുറച്ചുകൂടെ എഴുതിയിട്ടുണ്ട് പ്രഭുജി. എന്താ? ഭഗവാനെ സുഹൃത്ത, പിതാവ്, ഭർത്താവ്, അഭ്യുതകാംക്ഷി എന്നീ നിലകളിൽ ഏതെങ്കിലും ഒന്നായി സദാ ചിന്തിക്കുന്നവർക്ക് എല്ലാവർക്കും ആരാധ്യമായി തീരുമെന്ന് നാരായണ വ്യൂഹസ്തവത്തിൽ പറയുന്നു. ഈ കൃഷ്ണപ്രേമം കൃഷ്ണന്റെയോ ഏതെങ്കിലും കൃഷ്ണഭക്തന്റെയോ സവിശേഷ കാരുണ്യം ഉണ്ടായാൽ മാത്രമേ വികസിക്കൂ. ഭക്തിസേവനത്തിന് ഈ പ്രക്രിയയ്ക്ക് പുഷ്ടിമാർഗം എന്ന് പറയുന്നു. അന്നപ്പുറം എഴുതിയിട്ടുണ്ട്. പുഷ്ടി എന്നാൽ പോഷണം, മാർഗം എന്നാൽ വഴി. അല്ല, അതാ പ്രഭു പറഞ്ഞത് ആദ്യത്തെ സെന്റൻസ് വിട്ടിട്ടാ പറഞ്ഞത്, അതില്ലെന്നുള്ളതേ ഉള്ളൂ. ഈ ഭഗവാനെ സുഹൃത്ത, പിതാവ് ആ ഒരു സംഭവം എഴുതിയിട്ടില്ലെന്നുള്ളതേ ഉള്ളൂ. ശരി ശരി, അത് കുഴപ്പമില്ല. അത് വേണ്ടായോ? അല്ല, അത് നമ്മൾക്കുള്ള ക്വസ്റ്റ്യൻ അനുസരിച്ച് അത്ര ആയാലും മതി. പ്രഭു പറഞ്ഞതായാലും മതി. അല്ല, അവിടെ പറഞ്ഞ ഈ കൃഷ്ണപ്രേമം എന്ന് പറയുമ്പോ ഏത് കൃഷ്ണപ്രേമം എഴുതണ്ടേ? ഏത് കൃഷ്ണപ്രേമം എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് പ്രേമം എന്ന് പറയുന്ന ഒരു അവസ്ഥ എത്തുമ്പോ തന്നെ ആ ലെവലിൽ എത്തിക്കഴിഞ്ഞു. മനസ്സിലായില്ലേ? അപ്പൊ അത് ഒന്ന് എഴുതി കഴിഞ്ഞ കുഴപ്പമൊന്നുമില്ല. സ്വാത്മപ്രചോദിതമായ കൃഷ്ണപ്രേമം വേണ്ട അല്ലേ? അത് വേണ്ട അല്ലേ? എന്തായാലും കുഴപ്പമൊന്നുമില്ല, അത് എഴുതിക്കോ, കുഴപ്പമില്ല. അത് ഇത്രയും പറഞ്ഞില്ലേ? സ്വാത്മപ്രചോദിതമായ കൃഷ്ണപ്രേമം പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ക്ലിയർ ആണ്. അത് ഒന്നും കൂടെ മാതാജി പറഞ്ഞപ്പോ ആ സ്നേഹബന്ധം ഒന്നും കൂടെ അതിന്റെ ആരാണെന്നും കൂടെ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, കുഴപ്പമില്ല. എങ്ങനെയായാലും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ എഴുതിയാലും മതി. ഓക്കെ, ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടോ? അടുത്ത് വായിക്കട്ടെ. വായിച്ചോളൂ. അടുത്ത് വായിക്കട്ടെ. വായിക്കൂ പ്രഭു. ക്രമീകൃതമായ ഭക്തി സേവനം നടത്തുന്നതിലൂടെ ഒരാൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ക്രമീകൃതമായ ഭക്തിയുക്ത സേവനം നടത്തുന്നതിലൂടെ ഒരാൾ ഭൗതിക സത്വ രജസ് തമസ് അതീതമായ അതീന്ദ്രിയ ഘട്ടങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. ഇപ്പൊ ക്രമീകൃതമായിട്ടുള്ള ഭക്തിയുദ്ധ സേവനം അതെന്താണ്? അത് എന്താണ് ഉദ്ദേശിക്കുന്നത്? അതിന്റെ എന്താണ് അത് ക്രമീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അത് സാധന ഭക്തി ആയിരിക്കും. എന്താ? സാധന ഭക്തി. കാരണം അത് നമ്മള് കുറച്ച് നമ്മൾ കൊണ്ടുവരാണ്. അല്ലാണ്ട് നമുക്ക് പഠിക്കാൻ പോകുമ്പോൾ പറയില്ലേ? അപ്പൊ അത് ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് ലാസ്റ്റ് ലൈൻ പ്രഭു? അതീന്ദ്രിയ ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടാൻ സാധിക്കുമെന്ന്. നമ്മുടെ ത്രിഗുണങ്ങളെ മാറി അതീന്ദ്രിയ ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടാൻ സാധിക്കും. ത്രിഗുണങ്ങൾ മാറിയാൽ കഴിഞ്ഞാലേ നമ്മൾ അതീന്ദ്രിയ ഘട്ടത്തിലേക്ക് എത്തുള്ളൂ. അതീന്ദ്രിയ ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാല് നമുക്ക് പ്രേമഭക്തിയും ബാക്കിയുള്ള ഭക്തികളൊക്കെ നമുക്ക് തുടങ്ങുള്ളൂ. അപ്പൊ ഈ അതീന്ദ്രിയ ഘട്ടത്തിലേക്ക് എത്താൻ വേണ്ടി ക്രമീകൃതമായിട്ടുള്ള ഞാനൊന്ന് മ്യൂട്ട്. അപ്പൊ കഴിഞ്ഞല്ലേ? ക്ലിയർ ആയില്ലേ? അപ്പൊ ഭക്തിയുടെ കാര്യമാണ് അത് പറഞ്ഞു തന്നത്. പ്രഭുജി, ഈ അതീന്ദ്രിയ ഘട്ടം എന്ന് പറയുന്നത് തന്നെയല്ലേ വിശുദ്ധ സത്വഗുണം? വിശുദ്ധ സത്വഗുണം എന്ന് നമുക്ക് ജനറൽ ആയിട്ട് പറയാൻ പറ്റുള്ളൂ. അതീന്ദ്രിയ അവസ്ഥയും വിശുദ്ധ സത്വഗുണം എന്നൊക്കെ പറഞ്ഞത് ഒരു ജനറൽ ആയിട്ടുള്ള കാര്യമാണ്.
മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് പല ഘട്ടങ്ങള് പിന്നെ അതിന് ഡീറ്റെയിൽ ആയിട്ട് വരുമ്പോ നമ്മൾ സാധാരണ കോളേജിൽ പഠിക്കുന്നു പറയുള്ളൂ. പക്ഷെ ഏത് കോളേജ് എന്ത് കോഴ്സ് നമുക്ക് പറയുമ്പോൾ കുറെ കാര്യങ്ങളൊക്കെ പോണ പോലെയാണ് അധീന്തര ഘട്ടവും അല്ലെങ്കിൽ വിശുദ്ധ ഘട്ടം എന്നൊക്കെ പറയുന്നത്. അതിൽ തന്നെ കുറെ സെക്ഷൻസ് ഉണ്ട്. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മൾ ക്രമീകൃതമായിട്ടുള്ള ഒരു ഭക്തിയുത സേവനങ്ങൾ ചെയ്താലോ നമ്മളെ ഭൗതിക ലോകത്തിലുള്ള ഈ 3 ഗുണങ്ങളിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അവിടെ നിന്ന് രക്ഷപ്പെട്ടാലോ 12th കഴിഞ്ഞാലേ നമുക്ക് കോളേജിൽ പോകാൻ പറ്റും എന്ന് പറഞ്ഞ പോലെ അവിടെ നിന്ന് രക്ഷപ്പെട്ടാലോ പിന്നുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാൻ പറ്റും. അപ്പൊ അൾട്ടിമേറ്റ് പറഞ്ഞു വരുന്നത് ഒരു ആത്മീയ ആചാര്യൻ എന്താ പറയുന്നത്, ആ നിയമങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാത്തടത്തോളം കാലം നമ്മൾ ഇതിന്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. നമ്മള് ഭക്തിയൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ഭക്തിയിലേക്ക് ഉയരൂല. നമ്മൾ അവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങും. അതാണ് പ്രോബ്ലം. അടുത്ത് വായിക്കട്ടെ. അടുത്ത് വായിക്കട്ടെ. വായിച്ചോളൂ പ്രഭു ഹരേഷ്ണ. കൃഷ്ണോന്മുഖമായി, അതായത് ഭഗവാധോന്മുഖമായി ഹർഷോജന പ്രേമം വളർന്നിട്ടുള്ള ഒരു വ്യക്തിയുടെ ഗുണങ്ങൾ വിവരിക്കുക. എപ്പോഴും അടക്കമുള്ളവനും സ്ഥിര പരിശ്രമിയും ആയിരിക്കും. ഭൗതിക ആകർഷണത്തിൽ സദാ ആസന്നസ്ഥനായിരിക്കും. താൻ നൽകുന്ന സേവനത്തിന് ഭൗതിക ആധാരം പോലും ആഗ്രഹിക്കുകയില്ല. കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കും. തിരുനാമങ്ങൾ ഉരുവിടുന്നതിൽ സദാ തൽപരൻ. ഭഗവാന്റെ സർവാതിശായിയായ ഗുണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകൻ. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നതിൽ സന്തുഷ്ടൻ. മധുര, വൃന്ദാവനം, ദ്വാരക എന്നീ സ്ഥലങ്ങളിൽ താമസിക്കുന്നു. ഓക്കെ ഹരേഷ്, അത് 9 കാര്യമല്ലേ? അതിൽ 9 പോയിന്റ് അല്ലേ അത്? അല്ലേ? 9 പോയിന്റ്. ഹരേഷ്, അപ്പൊ കാരണം എന്താ വെച്ചാൽ ഒരു ഭക്തന്റെ അവസ്ഥയിലേക്ക് നമ്മൾ ഉയരുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങളാണ്. നമ്മളെ ലെവലിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിലത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമായി തുടങ്ങി കഴിഞ്ഞാൽ പതുക്കെ ഭഗവാനിലേക്ക് നമ്മൾ അടുത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതാണ് ശരിക്കും ഒരു ഭക്തനായി കഴിഞ്ഞാൽ ഈ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവും. പക്ഷെ നമ്മളെല്ലാവരും ഭക്തൻ, അത് നമ്മൾ എപ്പോഴും പറയും നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യണം എന്ന് പറയും അല്ലെ? എപ്പോഴും പറയും ഭക്തി പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ ഭക്തി ആയിട്ടില്ല. പലരും പല ലെവലിലൊന്നും അറിയും. ചിലവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഉയർന്ന നിലയിലായിരിക്കും, ചിലർ കുറച്ച് താഴ്ന്ന നിലയിലായിരിക്കും. പക്ഷെ എല്ലാവർക്കും ഭക്തി ഉണ്ടെന്നാണ്, എല്ലാവരെയും ഭക്തി ഉണ്ട്. അപ്പൊ അതിന് ശരിക്കും ഉയർന്ന തലത്തിൽ വരുമ്പോൾ ഈ ഗുണങ്ങളൊക്കെ ആ വ്യക്തിയിൽ കാണപ്പെടും എന്നാ പറയുന്നത്. ഓക്കെ ഹരേഷ്ണ, കഴിഞ്ഞ പ്രഭുജി സെന്റൻസ് ആയിട്ട് എഴുതണമെന്നുണ്ടോ? അതാ അല്ല, ഇതിൽ 2 പോയിന്റ് എഴുതിയാൽ മതി കേട്ടാ. പ്രഭു 9 പോയിന്റ് പറഞ്ഞ 2 എഴുതിയാൽ മതി കേട്ടാ. എപ്പോഴും അടക്കമുള്ളവന് സ്ഥിര പരിശ്രമിയുമായിരിക്കും. 9 ഭൗതികാകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കും. കുറെ പോയിന്റ്സ് ഉണ്ട്. അതിൽ അറ്റ്ലീസ്റ്റ് 2 പോയിന്റെങ്കിലും നമ്മൾ എഴുതാം, നമ്മൾ എക്സാമിന് വേണ്ടി മാത്രം. ഓക്കെ ഹരേഷ്ണ. ഓക്കെ പ്രഭുജി. ഇനി അടുത്തത് ആത്മചോദിതമായ വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്ന ഹർഷോന്മത്തമായ പ്രേമത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നത് വിശദമാക്കുക. അടുത്ത ചോദ്യം ഒരു സെക്കൻഡ്. പ്രഭു അല്ലേ വായിച്ചുകൊണ്ടിരിക്കുന്നു? പ്രഭു പറ. അയ്യോ, ഞാനത് എഴുതിയിട്ടില്ല കേട്ടോ. ഞാൻ അവിടെ എത്തി, അത്രയ്ക്ക് സമയം കിട്ടിയുള്ളൂ. ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ അടുത്ത ആരെ വായിച്ചുകൊണ്ടിരുന്നത്? വായിക്കാം. ആത്മചോദിതമായ വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്ന ഹർഷോന്മത്തമായ പ്രേമത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നത്. സൗണ്ട് ക്ലിയർ ആവണില്ല മാതാജിര, ഒന്ന് സൗണ്ട്. ഒരു സൗണ്ട് കൂട്ടി പറയും. കൃഷ്ണനെ തന്നെ ഭർത്താവായി കിട്ടാൻ വേണ്ടി ചന്ദ്രകാന്തി എന്ന കേൾക്കാൻ പറ്റുന്നില്ല. കൊച്ചുസുന്ദരി. ഞാൻ വായിക്കട്ടെ പ്രഭുജി. കൃഷ്ണഭക്തയായ ഒരു കൊച്ചുസുന്ദരി ഞാൻ എഴുതിയിട്ടുണ്ട്. കടുത്ത ബ്രഹ്മചര്യ ദീക്ഷിച്ചു. കൃഷ്ണഭക്തയായ ഒരു ചന്ദ്രകാന്ത എന്ന കൊച്ചു സുന്ദരി കടുത്ത ബ്രഹ്മചര്യ ദീക്ഷിച്ചു. ഭഗവാന്റെ സർവാതിശായ രൂപം സദാ ധ്യാനിച്ചു. ഭഗവൻ കീർത്തനങ്ങൾ പാടി നിരന്തരം നാമം ജപിച്ചു. മറ്റാരെയും ഭർത്താവായി സ്വീകരിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. കൃഷ്ണൻ മാത്രമായിരിക്കും തന്റെ ഭർത്താവെന്ന് തീരുമാനിച്ചു. ആത്മചോദിതമായ
വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്ന ഒരാള് സദമിനി മാതാജ് സംസാരിക്കല്ലേ, അപ്പൊ രണ്ടുപേരും കൂടെ പറയുമ്പോ ക്ലിയർ ആണ്. അനിത മാതാജ് വായിക്കും. വാത്സല്യത്തിൽ നിന്നുണ്ടായ ഹർഷോന്മത്തമായ പ്രേമത്തെക്കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നത് വിശദമാക്കുക. ഓക്കെ ഓക്കെ ക്ലിയർ. ഓക്കെ ക്ലിയർ ആയില്ലേ? വേറെ ക്വസ്റ്റ്യൻ ഉണ്ടോ? ഒരെണ്ണം കൊണ്ട്. അപ്പൊ അനിത മാതാജ് തന്നെ വായിക്കും. എഴുതിട്ടുണ്ടോ? 11:12-7 ഭഗവത്ഗീതയിൽ ഭഗവാൻ ഉദ്ധവരോട് പറയുന്ന ഭാഗം വിശദീകരിക്കുക. ഭാഗവതം വൃന്ദത്തിലെ ഗോപികമാർ വേദങ്ങൾ പഠിച്ചിട്ടില്ല, തീർത്ഥാടനം നടത്തിയിട്ടില്ല, ഭക്തി അനുഷ്ഠാനങ്ങൾ നടത്തിയിട്ടില്ല, അനുഷ്ഠാനങ്ങൾ ഞാനുമായി സേവനത്തിന്റെ സമ്പൂർണത കൈവരിക്കാൻ അവർക്ക് കഴിഞ്ഞത്. അപ്പൊ അത് പറയണത് ഇപ്പൊ എന്താണ് അവരെ കമ്പയർ ചെയ്ത് പറയണത്, ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വേറൊന്നിന്റെ ആവശ്യമില്ല, ഭക്തിക്ക് വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാതും ചെയ്യുന്നത് എന്നാണ് ആയ ചോദ്യത്തിന്റെ ഒരു ഇൻഡയറക്റ്റ് മീനിങ് പറഞ്ഞത്. ഓക്കെ ഹരേഷ്, വേറെ ക്വസ്റ്റ്യൻ? പ്രഭുജി ഇങ്ങനെ പറ്റത്തില്ലേ? സത്സംഗം ഒന്നുകൊണ്ട് മാത്രം അവർ ഭഗവാനെ പ്രാപിക്കുകയുണ്ടായി? ഇല്ല, അങ്ങനെയല്ല. ഇതാണ് ആൻസർ കറക്റ്റ്. ഭഗവാനുമായുള്ള സമ്പർക്കം സത്സംഗമല്ല, ഭഗവാനുമായുള്ള സമ്പർക്കം കൊണ്ട് മാത്രമാണ്. ഭഗവാനായിട്ടുള്ള സമ്പർക്കമാണ് സത്സംഗം എന്ന് പറയുമ്പോൾ പോരാ. കാരണം ആ ലെവലിലേക്ക് എത്തണമെങ്കിൽ കുറെ നമ്മൾ മുന്നിലേക്ക് പോകണം. അപ്പൊ ഒരു ഭക്തന് മാത്രമേ, ഭക്തനായി കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ട. ഭക്തനാവാൻ വേണ്ടിയാണ് നമ്മൾ ഇല്ലാതെയും ചെയ്യുന്നത്. നമ്മളിപ്പോ പറഞ്ഞു ശ്രദ്ധ സാധുസംഘ ഭജനക്രിയ എന്ന് പറഞ്ഞത് എന്താണ്? ഭക്തനാവാൻ വേണ്ടിയിട്ടാണ്. പ്രേമ ഭക്തിയിൽ എത്തുമ്പോൾ ഇതൊക്കെ നമ്മൾ വിട്ടുകളയും, പിന്നെ ഒന്നും ആവശ്യമില്ല. അതാണ് ഭഗവാൻ ലാസ്റ്റ് പറഞ്ഞത്, സർവധർമ്മ പരിത്യാജാന്ന് പറഞ്ഞത്. അതാണ് ആ ലെവലിലേക്ക് എത്തണം. അതിനു മുന്നേ നമ്മൾ കളയാനും പാടില്ല. പിന്നെ ഇത് ഭാഗവതത്തിലത്തെ അല്ലേ പ്രഭുജി? ഇത് പിന്നെ നമുക്ക് മാറ്റാൻ പറ്റൂലല്ലോ. ഹരേ കൃഷ്ണ. അതെ ശരി. അപ്പൊ കഴിഞ്ഞില്ലേ? ഒരു സെക്കൻഡ്, ക്വസ്റ്റ്യൻ കഴിഞ്ഞാ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ഇതുപോലെ തന്നെ നമ്മൾ 12 ക്വസ്റ്റ്യൻ ചോദിക്കും, 10 ആൻസർ ചെയ്തേ ഈ 2 മാർക്ക് വെച്ചിട്ട്. ഓക്കെ ഹരേ കൃഷ്ണ. ബുക്കില്ല, ഞാൻ എന്നിട്ട് എല്ലാം യൂട്യൂബ് നോക്കിയിട്ടൊക്കെയാണ് ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയത്. 2 എണ്ണം മാത്രം എഴുതിയത്. 19-ാമത്തെ ഏത് ചാപ്റ്റർ ആണെന്ന് പറഞ്ഞു തന്നാൽ ഒന്നും കൂടി നോക്കായിരുന്നു. എനിക്ക് കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടില്ല അത്. നാളല്ലേ പ്രഭു എക്സാം നടത്തുന്നത്? നാളല്ലേ? നാളെ 19-ാമത്തെ ക്വസ്റ്റ്യൻ 19-ാമത്തെ ചാപ്റ്ററിലാണ് അതൊക്കെ. അത് അതെ 19, അധ്യായം 19. പ്രഭു നാളെ ഭഗവത്ഗീത പാരായണം അല്ലേ? ഭഗവത് പാരായണം നിങ്ങൾക്ക് ഉണ്ടോ ഈ സമയത്ത്? നാളെ 2 മണിക്ക്. അല്ല 2 മണിക്ക് ഏകദേശം നമ്മൾ സാധാരണ പാരായണം നമ്മൾ ലിസ്റ്റ് ഇട്ടില്ല, അതേപോലെ നടക്കും. വൈകിട്ട് നമുക്ക് 8:30 എക്സാം ചെയ്യാം, കുഴപ്പമില്ലല്ലോ. വൈകിട്ട് വേണോ മറ്റന്നാ വേണോ പ്രഭു? നാളെ തന്നെ എന്താ കുഴപ്പം? എന്താ നെറ്റിന്റെ പ്രോബ്ലം വരും പറയാ? ഗൂഗിൾ മീറ്റ് വരുമോ? നാളെ ഏകാദശിയും കൂടിയല്ലേ പാരായണം? അല്ല, ഗീത പാരായണം ചെയ്ത് പിന്നെ മാതാജിയുടെ ക്ലാസ്സും കഴിഞ്ഞ് ഈ ക്ലാസ്സിൽ കയറുമ്പോ നെറ്റിന്റെ പ്രോബ്ലം വരുന്നു പറയുന്നുണ്ട് അവര്. ഓഹോ, 3 ഇത് കഴിയുമല്ലോ അല്ലേ? ശരി, അങ്ങനെ. അപ്പൊ അങ്ങനെന്ന് വെച്ചാൽ നാളെ മറ്റന്നാളിക്കാക്കാം. അങ്ങനെയെന്ന് വെച്ചാൽ കുഴപ്പമില്ലല്ലോ. ആർക്കും നാളെ പ്രോബ്ലം ഉള്ളവരുണ്ട്. നമ്മള് ആർക്കാ അങ്ങനെയല്ല നമ്മൾ മാറ്റിയത്. ഒരാൾക്ക് നമ്മൾ ആയിരിക്കണം, പ്രശാന്ത് പ്രഭുവിനല്ലേ പ്രോബ്ലം പറഞ്ഞിരുന്നത്? ഫ്രൈഡേ, അങ്ങനെ നമ്മൾ ഫ്രൈഡേ ആക്കിയത്. അപ്പൊ പ്രശാന്ത് പ്രഭുവിന് പ്രോബ്ലം ആവൂലേ? എനിക്കും പ്രോബ്ലമാണ് പ്രഭുജി. ഞാൻ ശബരിമലയ്ക്ക് പോവാ മറ്റന്നാള്. അതാണ് പറഞ്ഞത്. അപ്പൊ പലർക്കും പ്രോബ്ലം, നെറ്റ് പ്രോബ്ലം വരുമോ? ഇത്ര സമയം പോവോ നമ്മളെ? അന്ന് ഞാൻ പറയാ, ഒരു ക്ലാസ് നാളത്തെ ക്ലാസ് പറയാം, മാതാജിനോട് കട്ട് ചെയ്യാൻ പറയാം മറ്റേക്ക്. അല്ലെങ്കിൽ എന്താ ചെയ്യാ? നാളെ ചിലപ്പോ ഉണ്ടാവില്ല ഭാഗവത ക്ലാസ്, പാരായണമുള്ള കാരണം. 7:30 ക്ലാസ്. നാളെ ഭാഗവതം ക്ലാസ് ഇല്ലാന്ന് പറഞ്ഞേനെ മാതാജി. നാളെ ഭാഗവതം ക്ലാസ് ഉണ്ടാവില്ലേ പ്രഭു? ചൊല്ലണല്ലോ. നാളെ ചെയ്യാം നമുക്ക്. ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും ക്ലാസ് നിങ്ങൾ മിസ് ചെയ്തിട്ട് അത് യൂട്യൂബ് ആണ്, ഈ ക്ലാസ് മിസ് ചെയ്യല്ലേ?
ഓക്കെ. അല്ലെങ്കിൽ പലർക്കും പല പ്രോബ്ലം വരും. ഒരാൾക്ക് ഒരു പ്രോബ്ലം നമ്മൾ ഒരു പ്രാവശ്യം ഡിസൈഡ് ചെയ്ത് എല്ലാവരും അത് പ്ലാൻ ചെയ്തിരിക്കുന്നു. പിന്നെ നമ്മൾ ഇത് മാറ്റുമ്പോൾ പലർക്കും ഇപ്പൊ ഒരാൾക്ക് ഈ പ്രോബ്ലം ആണെങ്കിൽ വേറെ ആൾക്ക് വേറെ പ്രോബ്ലം ആയിരിക്കും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരു മാതേജ് നാളെ മറ്റന്നാൾ അമ്പലത്തിൽ പോകണം, പ്രഭുവിന് ഈ പ്രോബ്ലം, അങ്ങനെ പല പ്രോബ്ലംസ് വരാം. അപ്പൊ നമ്മൾ മാറ്റണ്ട. അപ്പൊ അഥവാ വേറെ ക്ലാസ്സുകൾ യൂട്യൂബ് കാണാൻ ചോദിക്കും നാളേക്ക് മാത്രം. ഹരേഷ്ണ നാളെ വെക്കാം പ്രഭുജി. കേട്ടാ, നാളെ തന്നെ എക്സാം, നോ ചേഞ്ച്. ഹരേഷ്ണ മ്യൂട്ടായ കാരണം എനിക്ക് മാതാജിയോട് നാളെ ഞാൻ രാവിലെ ഗീതാപാരായണത്തിന് ഒരു പേര് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്കൊന്നും പറയാൻ പറ്റിയില്ല മാതാജി ചോദിച്ചപ്പോ. ഇത് മ്യൂട്ടായിരുന്നു, അൺമ്യൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതൊന്ന് അറിയിക്കാം. ലിസ്റ്റ് ഉണ്ടല്ലോ, രാവിലത്തെ ലിസ്റ്റ് ഇട്ടുണ്ടോ? രാവിലെ അല്ല, ഉച്ചക്കലത്തെ നമ്മുടെ 2 മണിയുടെ. അതുണ്ട്. രാവിലെ അപ്പൊ ലിസ്റ്റ് ഇട്ടില്ല. എനിക്ക് അറിയില്ല അതിനെപ്പറ്റി. മാതാജിയുടെ ഏതില് ഇടേണ്ടത്? അംബുജ മാതാജി രാവിലെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ ആരതിക്കേ ഉള്ളൂ. രാവിലെ പാരായണത്തിന് പേര് കൊടുക്കാൻ ആരും പേര് കൊടുത്തിട്ടില്ല എന്നൊക്കെ മാതാജി പറഞ്ഞിട്ട് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല മ്യൂട്ടായ കാരണം. മാതാജിയുടെ പേര് കാലത്ത് കൊടുക്കണോ? രാവിലത്തേതില് 7 മണിക്ക് ശേഷം എന്റെ പേര് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അത് പറയാം. അംബുജ മാതാജി 7 മണിക്ക് ശേഷമുള്ള പാരായണം അല്ലേ? ഏത് അധ്യായമാണെങ്കിലും ഞാൻ വായിച്ചോളാം. ഓക്കെ, ശരി, അത് ഞാൻ പറഞ്ഞോളൂ. ഓക്കെ, ശരി. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും പോയിന്റ്സ് ക്ലിയർ അല്ലേ? ലിങ്ക് ഇടുന്നത് നാളെ ചെയ്യണേ. എന്താ? 2 മണിയുടെ പാരായണത്തിന്റെ ലിങ്ക് ഇടാം മാതാജി. അത് ഞാനൊരു അത് ആദ്യം നമ്മള് മാതാജിക്ക് ചെയ്യാൻ പറ്റില്ലേ? ഞാൻ ലിങ്ക് ഇടാൻ എനിക്ക് അറിയില്ല പ്രഭു. അറിയില്ല അല്ലേ? പ്രഭുജി ഞാനിടാം ലിങ്ക് 2 മണിയുടെ. മാതാജി ഇട്ടിരിക്കും, ജൂലി മാതാജി ഇട്ടിരിക്കും. ആരെങ്കിലും ഇട്ടാ പഠിപ്പിച്ചു തന്നാൽ ഞാനും പഠിക്കാം. ഒന്നുമില്ല പഠിക്കാൻ മാതാജി, 1 സെക്കൻഡ് മതിയൊക്കെ പഠിക്കാൻ. ഒന്നും പഠിക്കാൻ. ഹരേ കൃഷ്ണ. അതിപ്പോ മാതാജി ഗൂഗിൾ മീറ്റിൽ പോയിട്ട് ക്രിയേറ്റ് ചെയ്താൽ മതി ന്യൂ ലിങ്ക്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നോക്കാം. ഒന്നില്ലെങ്കിൽ നാളത്തെ ജൂലി മാതാജി ഇട്ടോട്ടെ. നാളെ ജൂലി മാതാജി ഇട്ടുള്ളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഞാൻ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. പിന്നെ അൺമ്യൂട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാവും. മ്യൂട്ടിംഗ് ഒക്കെ പ്രോബ്ലം വരും. അതാണ് ഉണ്ടാകും. അപ്പൊ ഒരാളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് തന്നെ മ്യൂട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പിന്നെ ഡിസ്റ്റർബ് ആവും. അതാണ് ഉണ്ടാകും. ഓക്കെ, ഹരേ കൃഷ്ണ. ശരി മാതാജി, അപ്പൊ നിർത്തല്ലേ നമ്മള്? ഹരേ കൃഷ്ണ. ജനാർദ്ദന പ്രഭു, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാളെ സൂം മീറ്റിലല്ലേ? നാളെ സൂം മീറ്റിലിട്ട് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭു അല്ലാതെ എഴുതിയല്ലേ, ഞാനെല്ലാം പ്രഭുവിനെ കൊണ്ട് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വളരെ സന്തോഷം. ഹരേ, താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. പ്രണാമം.